പലരും കുടുംബജീവിതത്തിൽ വിഷമങ്ങൾ അനുഭവിക്കുന്നവരാണ്, പലരും കുടുംബജീവിതത്തിൽ സമാധാനം ലഭിക്കാത്തവരാണ്. എവിടെ സമാധാനമില്ലെങ്കിലും കുടുംബജീവിതത്തിൽ സമാധാനമുണ്ടെങ്കിൽ ജീവിക്കുമ്പോൾ തന്നെ ജീവിതത്തിനൊരു സന്തോഷമാണ്. അതെങ്ങനെയാണ്? കാരണം നമുക്ക് ഏത് സങ്കടമുണ്ടെങ്കിലും ഏത് പ്രയാസമുണ്ടെങ്കിലും ഒരു സമാധാനത്തിന് മനസ്സിനൊരു റെസ്റ്റ് കിട്ടാൻ വേണ്ടി, മനസ്സിനൊരു ശാന്തി കിട്ടാൻ വേണ്ടി നമ്മൾ കയറി ചെല്ലുന്നത് നമ്മുടെ കുടുംബത്തിലേക്കാണ്. കുടുംബങ്ങൾ നമ്മളോട് എതിരായാൽ, കുടുംബങ്ങൾ നമ്മളോട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മനസ്സിന് എന്നും അതൊരു വിഷമവും പ്രയാസവും ദുഃഖവുമായി തീരും. അള്ളാഹു നമ്മുടെ കുടുംബജീവിതത്തിൽ എന്നും അള്ളാഹു സന്തോഷം നിലനിർത്തി തരട്ടെ. ആമീൻ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപത്തേക്ക് ഒരു പ്രിയപ്പെട്ട സ്വഹാബി വന്നിട്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബേ, കുടുംബജീവിതത്തിന്റെ മഹിമയും കുടുംബജീവിതത്തിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ തങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിനുശേഷം എത്രയോ പിണങ്ങിക്കഴിയുന്ന കുടുംബങ്ങളിൽ വലിയ വലിയ മാറ്റങ്ങളും വന്നിട്ടുണ്ട്. നബിയെ, എനിക്ക് പറയാനുള്ളത്, എന്റെ പ്രിയപ്പെട്ട കുടുംബത്തിൽ ഞങ്ങൾ ചില പ്രശ്നങ്ങളുണ്ട്. ഞങ്ങൾ വില പല പ്രശ്നങ്ങളും പല പ്രതിസന്ധികളും ഞങ്ങളെ കുടുംബജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ട്. എന്നെ ഞാൻ പറയുന്നത് എന്റെ പ്രിയപ്പെട്ട ഭാര്യ ചിലപ്പോഴൊക്കെ അനുസരിക്കും, ചിലപ്പോഴൊക്കെ അനുസരിക്കൂല. അങ്ങനത്തെ ആളുകളുണ്ടല്ലോ അല്ലേ. ഭർത്താവ് എന്ത് പറയുന്നോ, നല്ല കാര്യമാണോ ഭർത്താവ് പറയുന്നത്, അതനുസരിക്കണം. അതൊരു ഭാര്യയുടെ കടമയാണ്. എന്നാൽ നേരെ മറിച്ച് നേരെ തിരിച്ചും അങ്ങനെയാണ്. ഭാര്യ മാറി എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അത് ഭർത്താക്കന്മാരും അനുസരിക്കണം. ഒരു പാലട്ട അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടേ? അതങ്ങനെയാണല്ലോ അതിന്റെ രസം. അങ്ങനെയാണ് തമ്മ തമ്മിലുള്ള ഇഷ്ടം കൂടുമ്പോഴാണ് അതൊരു കുടുംബമായി മാറുന്നത്. അതല്ലെങ്കിൽ പിന്നെ ഭൂകമ്പമായി മാറും. അള്ളാഹു നമ്മുടെ കുടുംബജീവിതത്തിൽ സന്തോഷം തരട്ടെ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപത്തേക്ക് ഒരു ചെറുപ്പക്കാരനായ സ്വഹാബി വന്ന് പരാതി പറയുന്നത് ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആ ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രിയപ്പെട്ട സ്വഹാബി വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരു പരാതി പറയാണ്, യാ റസൂലല്ലാഹ സല്ലല്ലാഹു അലൈഹി വസല്ലം, കുടുംബജീവിതത്തിൽ സമാധാനമില്ല നബിയെ. കുടുംബജീവിതത്തിൽ നിന്നും പ്രശ്നങ്ങളാണ്, എന്നും കണ്ണീരുകളാണ്, അതെല്ലാം ഒന്ന് മാറിക്കിട്ടാ, തങ്ങളൊന്ന് ദുആ ചെയ്യണം, തങ്ങളതിനൊരു മാർഗം പറഞ്ഞു തരണമെന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പ്രിയപ്പെട്ട സ്വഹാബിയോട് പറയുകയാണ്, മോനെ, കുടുംബജീവിതത്തിന്റെ സന്തോഷം നിലനിൽക്കുന്നത്, കുടുംബജീവിതത്തിൽ സമാധാനം നിലനിൽക്കുന്നത്, കുടുംബജീവിതത്തിലുള്ള സന്തോഷവും റാഹത്തും ഐക്യവും നിലനിൽക്കുന്നത് ഭാര്യയും ഭർത്താവും തമ്മതമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിക്കലിലൂടെയാണ്, ക്ഷമയിലൂടെയാണ് വിജയമുള്ളത്, ക്ഷമയിലൂടെ മാത്രമാണ് വിജയമുള്ളത്. ഭർത്താവ് ഭാര്യയോടും ഭാര്യ ഭർത്താവിനോടും തമ്മതമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിക്കുന്നതിലൂടെ മാത്രമാണ് നിങ്ങളെ കുടുംബജീവിതത്തിൽ എന്നും അല്ലാഹു സന്തോഷം നിലനിർത്തുന്നതെന്ന് നബിയനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, പല കുടുംബങ്ങളും ആ ബന്ധങ്ങൾ തകർന്നടിയാൻ കാരണമെന്താണ്? ബന്ധങ്ങളെല്ലാം തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാത്ത ഒരു കാലഘട്ടം വന്നുകൊണ്ടിരിക്കുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹുവിനെ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ആ സ്വഹാബി വന്ന മുത്തുനബിയോട് പറയുമ്പോ, അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സ്വഹാബിയോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഖിയാമത്ത് നാളിന്റെ അടയാളമായി മാറാൻ പാടില്ല മോനെ, നിങ്ങൾ അന്ത്യനാളിന്റെ അടയാളമായി നിങ്ങൾ മാറാൻ പാടില്ല മോനെ. എന്തേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറയാ കാരണം എന്തെന്നറിയോ? അന്ത്യനാളിന്റെ അടയാളമായി നിങ്ങൾ മാറരുതെന്ന് പറയാനുള്ള കാരണമെന്തേ? അന്ത്യനാളിന്റെ അടയാളങ്ങളായി നിങ്ങൾ മാറിപ്പോവാ പാടില്ല എന്ന് പറയാൻ കാരണമെന്തേ?
അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അന്ത്യനാള് അടുക്കുമ്പോ ബന്ധങ്ങളെല്ലാം തകർന്നടിയും നരകാലഘട്ടം വരാനുണ്ട്. ഭർത്താവ് ഭാര്യ അനുസരിക്കാതെ, ഭാര്യ ഭർത്താവിനെ അനുസരിക്കാതെ, ഭർത്താവിന്റെ മുഖത്തേക്ക് ഒരു സന്തോഷത്തിന്റെ നോട്ടം നോക്കാത്ത ഭാര്യമാർ ജീവിച്ചിരിക്കുന്ന കാലഘട്ടം വരുന്നുണ്ട്. ഭാര്യമാരുടെ മുഖത്തേക്ക് പുഞ്ചിരിയോടെയുള്ളൊരു നോട്ടം പോലും നോക്കാതെ ഭർത്താക്കന്മാരുള്ള കാലഘട്ടം വരുന്നുണ്ട്. സ്വഹാബ, എങ്ങനെയാണ് നബിയെ കൂടെ പുറപ്പായ പെണ്ണിനോട് ദേശത്തോടെ നമുക്ക് നടക്കാൻ മനസ്സ് വരുമോ? നബിയെ കൂടെ പുറപ്പായ ഭർത്താവിനോട് പിണങ്ങിക്കഴിയാൻ പെണ്ണിനെ കഴിയോ? നബിയേ, അന്ന് കാലത്തുള്ളവരൊക്കെ ഈമാൻ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ മുത്തുനബിയോട് ചോദിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, വരും സുഹാബ, ഭാര്യയെ കാണാൻ കഴിയാത്ത, ഭാര്യയെ കണ്ണിൽ കാണാൻ ഇഷ്ടമില്ലാത്തൊരു കാലഘട്ടം ഭർത്താവിന് വരുന്നുണ്ട്. ഭർത്താവിനെ നേരിൽ കാണുന്നത് തന്നെ ദേഷ്യമാണ്. ഭർത്താവ് എന്ത് പറഞ്ഞാലും അനുസരിക്കാത്ത പെണ്ണുള്ള കാലഘട്ടം വരുന്നുണ്ട്. സുഹാബ അത് ഖിയാമത്ത് നാളിലെ അടയാളമാണ്, അത് ഖിയാമത്ത് നാളിലെ അടയാളമാണ്. കേട്ടുകൊണ്ടിരിക്കുകയല്ലേ, ഓരോ പത്രമാധ്യമങ്ങൾ ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയല്ലേ. കാമുകന് വേണ്ടി ഭർത്താവിന് വിഷം കൊടുത്ത് കൊല്ലപ്പെടുത്തുന്ന ഭാര്യയുടെ കഥകൾ വായിച്ചതല്ലേ നമ്മളെ. മറ്റൊരു പെണ്ണുമായി രഹസ്യബന്ധം സൂക്ഷിക്കാൻ വേണ്ടി ആ പെണ്ണുമായിട്ടുള്ള ബന്ധം തന്റെ പ്രിയപ്പെട്ട ഭാര്യ അറിയുമ്പോ ഭാര്യയുടെ കഴുത്തെറുത്ത് കൊന്ന എത്രയോ ഭർത്താക്കന്മാരെ കഥകൾ നമ്മളെ പഠിച്ചതല്ലേ. അറിവിന്തിലാവിലൂടെ ഇത് ഞാൻ പറഞ്ഞു തരുന്നത് എന്തിനാ? നമ്മളെ കുടുംബജീവിതം ഖിയാമത്ത് നാളിന്റെ അടയാളമായി മാറാൻ പാടില്ല. ചോദിക്കട്ടെ, ഞാനും നിങ്ങളും നമ്മളെ കുടുംബജീവിതം ഖിയാമത്ത് നാളിന്റെ അടയാളമായിട്ടാണോ? അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയട്ടെ, ചില കുടുംബജീവിതങ്ങൾ ഖിയാമത്ത് നാളിന്റെ അടയാളമാണ്. അല്ലാഹുവിന്റെ ഹബീബിന്റെ സമീപത്ത് പരാതി പറഞ്ഞ ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചു, മോനെ നീ ഖിയാമത്ത് നാളിന്റെ അടയാളമാണോ? മോനെ നീ ഖിയാമത്ത് നാളിന്റെ അടയാളമാണോ? മോനെ ആ സ്വഹാബി പറഞ്ഞു, നബിയേ ഞാൻ പറയുന്നതെന്തും ഭാര്യ അനുസരിക്കാനിട്ടല്ലേ തങ്ങളോട് പരാതി പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, പെണ്ണല്ലേ, പെണ്ണിന് ചിലപ്പോൾ പ്രശ്നങ്ങൾ സ്വാഭാവികമാണ്, അത് പരസ്പരം പൊരുത്തപ്പെട്ടു കൊടുക്കാനുള്ള മനസ്സ് വേണം മോനെ. പരസ്പരം പൊരുത്തപ്പെട്ടു കൊടുക്കാൻ കുടുംബജീവിതമാകുമ്പോ അങ്ങനെയാണ്. ഭാര്യ ഭർത്താവിനോട്, ഭർത്താവ് ഭാര്യയോടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തപ്പെട്ടു കൊടുക്കാനുള്ള ഒരു നല്ല മനസ്സിന്റെ ഉടമകളായിട്ട് നിങ്ങൾ മാറണമെന്നാണ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. നമ്മുടെ കുടുംബത്തിലൊക്കെ പിണക്കങ്ങൾ ഉണ്ടാവാറില്ലേ? നമ്മുടെ കുടുംബജീവിതത്തിലൊക്കെ പിണക്കങ്ങൾ ഉണ്ടാവാറില്ലേ? ആരുടെ കുടുംബജീവിതത്തിൽ ആ ഭാര്യയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രൂപത്തിലെങ്കിലും ദേഷ്യപ്പെടാതിരിക്കുന്നത്? ഭർത്താവിന്റെ സ്വഭാവം കൊണ്ട് ഭാര്യമാരെ കരഞ്ഞിട്ടില്ലേ? ഭാര്യമാരുടെ മോശം സ്വഭാവം കൊണ്ട് ഭർത്താവിന്റെ മനസ്സ് വേദനിച്ചിട്ടില്ലേ? ഇതൊക്കെ സ്വാഭാവികമാണ്. എന്നാൽ ഇതിലെല്ലാം പരസ്പരം പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാനുള്ള മനസ്സാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. എന്ന് പറഞ്ഞാൽ ഭർത്താവ് ഹറാമ് ചെയ്യുമ്പോ ഹറാമിന് വിട്ടുവീഴ്ച ചെയ്യണമെന്നാണോ? ഭർത്താവ് മദ്യപിക്കുന്നവനാണ്, മറ്റൊരു പെണ്ണുമായി വ്യഭിചാരോപണം വ്യഭിചാരം ചെയ്യുന്നവനാണ്, മറ്റൊരു പെണ്ണുമായി ബന്ധമുള്ളവനാണ്, കഞ്ചാവ് ഒലിക്കുന്നവനാണ്, ഹറാമിയത്ത് ചെയ്യുന്നവനാണ്, ഇതിനൊക്കെ വിട്ടുവീഴ്ച ചെയ്യണോ ഉസ്താദേ? അതിന് വിട്ടുവീഴ്ച ചെയ്യാനല്ല പറഞ്ഞത്. നിങ്ങളെ പെണ്ണ് ഹറാമ് ചെയ്യുന്ന പെണ്ണാണെങ്കിൽ, നിങ്ങളെ ഭാര്യ ഹറാമ് ചെയ്യുന്ന പെണ്ണാണെങ്കിൽ ആ പെണ്ണിന് വിട്ടുവീഴ്ച ചെയ്യണമെന്നാണോ പറഞ്ഞത്? ആ വിട്ടുവീഴ്ചയല്ല, ആ വിട്ടുവീഴ്ച ചെയ്യാനല്ല പറഞ്ഞത്. പിന്നെ ഏത് നിലക്ക് കുടുംബജീവിതത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുന്ന പ്രശ്നങ്ങള്, ആ പ്രശ്നങ്ങളിൽ നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യണമെന്ന് മദീനയുടെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുകയാണ്. അല്ലാഹുവേ ഞങ്ങളെ കുടുംബജീവിതത്തിൽ സമാധാനം നൽകണമല്ലാ. നിങ്ങൾ
ആലോചിച്ച് നോക്കി, എന്തെങ്കിലും ചെറിയൊരു സൗന്ദര്യ പിണക്കത്തിന്റെ പേരിൽ എത്ര ആളുകളുണ്ട് സ്ത്രീധനം കുറഞ്ഞതിന്റെ പേരിൽ ഭാര്യയുമായിട്ട് പിണങ്ങി കഴിയാ, ആ ഭാര്യയുടെ കുടുംബങ്ങളുമായിട്ട് പിണങ്ങി കഴിയാ ഇല്ലേ? ഇപ്പോഴുണ്ട് ഉസ്താദ്, അങ്ങനെയൊക്കെ ഇപ്പോഴുണ്ട്. അറിവ് നിലാവ് തുടങ്ങിയതിന് ശേഷം നൂറുകണക്കിന് പരാതികളാണ് ഓരോ ദിവസവും കേൾക്കുന്നത്. നൂറുകണക്കിന് പരാതികളിൽ ഓരോരുത്തർ അവരുടെ സങ്കടങ്ങൾ പറയുമ്പോൾ, ആ സങ്കടങ്ങളിൽ നിന്ന് ഓരോ സങ്കടങ്ങളും കേൾക്കുമ്പോൾ, കുടുംബജീവിതവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ട്, അതുകൊണ്ട് കുടുംബജീവിതത്തിന്റെ എത്രയോ സങ്കടങ്ങൾ നിരന്തരം കേൾക്കുന്ന ആളാണ് ഞാൻ. അള്ളാഹു നമ്മുടെ കുടുംബ ജീവിതത്തിലൊക്കെ സന്തോഷം തരട്ടെ. പ്രശ്നങ്ങൾ ഉണ്ടാകും, സ്വാഭാവികമാണ്, പ്രശ്നങ്ങളുണ്ടാകും, സ്വാഭാവികമാണ്. പക്ഷേ ആ പ്രശ്നങ്ങളിൽ നിന്ന് വിട്ടുവീഴ്ച ചെയ്യാൻ, നമ്മൾ മനസ്സ് കാണിക്കണം. കോട്ടക്കലിൽ നിന്ന് പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരൻ വിളിച്ചിരുന്നു, അല്ലാഹുവേ പേര് ഞാൻ പറയുന്നില്ല, വിദേശത്താണ് ആ കൂട്ടുകാരനുള്ളത്. സ്വാലിഹായ ഭർത്താവ് എന്ന വിഷയം നമ്മൾ അറിവ് നിലാവിലൂടെ ചർച്ച ചെയ്തല്ലോ, സ്വാലിഹായ ഭർത്താവ് എന്ന വിഷയം നമ്മൾ അറിവ് നിലാവിലൂടെ ചർച്ച ചെയ്തല്ലോ. ആ വിഷയം കേട്ട് കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞ് വിദേശത്തുള്ള ആ കൂട്ടുകാരൻ വിളിച്ചിരുന്നു, ഉസ്താദേ അറിവ് നിലാവിലൂടെ ഭർത്താവിന്റെ സ്വഭാവത്തെ കുറിച്ച് പറഞ്ഞപ്പോ പലപ്പോഴും ഞാൻ കരഞ്ഞു പോയി ഉസ്താദ്, മനസ്സുവല്ലാതെ സങ്കടപ്പെട്ടു പോയി, പലപ്പോഴും ഞാൻ തളർന്നു പോയി. എന്തേ എന്ന് ചോദിക്കുമ്പോ ആ കൂട്ടുകാരൻ നിറകണ്ണുകളോടെ പറയുകയാണ്, എന്റെ പുന്നാര് ഉമ്മ എന്നെ ചെറുപ്പത്തിലെ വിട പറഞ്ഞു പോയതാണ്, ഉമ്മ മരണപ്പെട്ടു പോയി, ഉമ്മയില്ലാതെ വളർന്ന എനിക്ക് ഒരു ഉമ്മയെ പോലെ സ്നേഹം തന്നിരുന്നത് എന്റെ ഭാര്യയായിരുന്നു ഉസ്താദേ. ചില സംശയത്തിന്റെ പേരിൽ ഭാര്യയെ ഞാൻ തൊലാക്ക് ചെല്ലേണ്ടി വന്നു, ചില പ്രശ്നത്തിന്റെ പേരിൽ ഭാര്യയെ എനിക്ക് തൊലാക്ക് ചെല്ലേണ്ടി വന്നു ഉസ്താദ്, ആ ഭാര്യയെ എനിക്ക് തൊലാക്ക് ചെല്ലേണ്ടി വന്നു ഉസ്താദ്. അല്ലാഹുവേ പിന്നെ നല്ല ഭർത്താവ് എന്ന വിഷയം ഞാൻ അറിവിന്നിലാവിലൂടെ കേട്ടപ്പോ എന്റെ മനസ്സിപ്പോഴും വല്ലാത്ത ബേജാറിലാണ്, വല്ലാത്ത സങ്കടത്തിലാണ്, വല്ലാത്ത വിഷമത്തിലാണ്. എന്റെ പ്രിയപ്പെട്ട പിന്നാര് ഭാര്യ, അവളെ കുറിച്ച് ആലോചിക്കുമ്പോ എനിക്ക് വല്ലാത്ത സങ്കടമാണ് ഉസ്താദേ. ഇപ്പോഴും എന്റെ മനസ്സിലേക്ക് വല്ലാത്ത വേവലാതിയാണ്, കുറ്റബോധമുണ്ട് ഉസ്താദ്. മാഷാ അല്ലാ, നല്ല ഭർത്താവ് എന്ന വിഷയത്തിൽ ഞാൻ പ്രഭാഷണം കേട്ടപ്പോ മനസ്സിലേക്ക് വല്ലാത്ത മാറ്റം വന്നു പോയി ഉസ്താദേ. ഇൻഷാ അല്ലാ എന്റെ ഭാര്യ എനിക്ക് തിരിച്ചെടുക്കണം ഉസ്താദേ, എന്റെ ഭാര്യയെ എനിക്ക് തിരിച്ചെടുക്കണം ഉസ്താദേ. എന്ത് ചെയ്തിട്ടാണെങ്കിലും വേണ്ടിയില്ല, ഇസ്ലാമിന്റെ നിയമ നടപടികളിലൂടെ, ഇസ്ലാമിന്റെ വിധിവിലക്കുകളനുസരിച്ചു കൊണ്ട് എന്റെ പുന്നാര് ഭാര്യയ്ക്ക് തിരിച്ചെടുക്കണം ഉസ്താ. അല്ലാഹുവേ മാഷാ അല്ലാ, ആ പ്രിയപ്പെട്ട കൂട്ടുകാരൻ നിന്ന് നാട്ടിൽ വന്നിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. ആ പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ കഫീലിനോട് ഈ വിഷയം പറഞ്ഞപ്പോ അവരൊക്കെ സന്തോഷത്തോടെയാണ് അതിനെ ഏറ്റെടുത്തത്. കാരണം എന്തെന്നറിയോ, തന്റെ പ്രിയപ്പെട്ട ഭാര്യയെ തൊലാക്ക് ചൊല്ലിയ ഭാര്യയെ വീണ്ടും കുടുംബ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാണല്ലോ. ആരെല്ലാം എന്തെല്ലാം പറഞ്ഞ് നിന്റെ പേരിലെ, നിന്റെ ഭാര്യ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് നിന്റെ പേരിലെ, എന്റെ നല്ല ഭാര്യയെ കുറിച്ച് അങ്ങനെ പറയുന്നത് കേട്ടപ്പോ മനസ്സിലേക്ക് എനിക്ക് താങ്ങാൻ കഴിഞ്ഞില്ല ഉസ്താ. കഴിഞ്ഞ ആഴ്ചയാണ് കോട്ടക്കലിലുള്ള ആ ചെറുപ്പക്കാരൻ വിളിച്ച് സങ്കടം പറഞ്ഞത്. അല്ലാഹുവേ ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ ഇന്ന് നാട്ടിലെത്തിയിട്ടുണ്ട്, ക്വാറന്റൈനിലാണ്. അല്ലാഹു സലാമത്ത് കൊടുക്കട്ടെ, അല്ലാഹു റാഹത്ത് കൊടുക്കട്ടെ. എന്തിനാണ് വന്നതെന്നറിയോ, ഞാൻ തൊലാക്ക് ചൊല്ലിയ പ്രിയപ്പെട്ട എന്റെ ഭാര്യയെ തിരിച്ചെടുക്കാൻ വേണ്ടിയാണ്. അല്ലാഹുവേ കുറ്റബോധം മനസ്സിന്റെ അകത്ത് വരണം നമുക്ക്, കുറ്റബോധം മനസ്സിന്റെ അകത്ത് വരണം നമുക്ക്. തെറ്റുകൾ സ്വാഭാവികമാണ്, പിണക്കങ്ങൾ സ്വാഭാവികമാണ്, മനുഷ്യനല്ലേ, തെറ്റുകുറ്റങ്ങൾ സ്വാഭാവികമാണ്. പക്ഷേ മനസ്സിന്റെ അകത്ത് നന്നാവണമെന്നുള്ള ചിന്ത വേണം ചെറുപ്പക്കാരാ, മനസ്സിന്റെ അകത്ത് നന്നാവണമെന്നുള്ള ചിന്ത വേണം പെങ്ങളെ. ആ ഒരു നല്ല മനസ്സിന്റെ ഉടമകളായി കഴിഞ്ഞാൽ അല്ലാഹുവിന്റെ ഹിദായത്തിന്റെ തിരിവട്ടം നമ്മുടെ ഹൃദയത്തിലേക്ക് അല്ലാഹു ഈമാനിലൂടെ, ഒരു വിശ്വാസത്തിലൂടെ, പേടിയിലൂടെ പളച്ചു തമ്പുരാൻ നമുക്ക് തരുന്നതാണ്. ആ ഈമാനുള്ളവർക്ക് പിന്നെ ഹറാം ചെയ്യാൻ മനസ്സ് വരൂല്ല. ആ ഈമാനുള്ളവർക്ക്, അല്ലാഹുവിനോടുള്ള ഇഷ്ടമുള്ളവർക്ക് ഭാര്യയുമായിട്ട് പിണങ്ങിക്കഴിയാൻ മനസ്സ് വരൂല്ല, ഭർത്താവുമായി പിണങ്ങിക്കഴിയാൻ മനസ്സ് വരൂല്ല. ഇനി പിണങ്ങിയാൽ തന്നെ ആ പിണക്കം കൂടുതൽ പോവാൻ പാടില്ല, ഇനി പിണങ്ങിയാൽ തന്നെ
ആ പിണക്കം കൂടുതൽ പോവാൻ പാടില്ല. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹജ്ജത്തുൽ വദാഇന്റെ പ്രഭാഷണത്തിൽ മുത്തുനബി പറഞ്ഞതല്ലേ, ഭർത്താക്കന്മാരോട് പറഞ്ഞതാണ് നിങ്ങളെ ഭാര്യമാരോട് നിങ്ങൾ നല്ല രൂപത്തിൽ ഇടപെടണം സ്വഹാബ, നിങ്ങളെ ഭാര്യമാരോട് നിങ്ങൾ നല്ല രൂപത്തിൽ ഇടപെടണം സ്വഹാബ. ഭാര്യമാര് അഥവാ നിങ്ങൾക്കത് റോങ് ആയി കഴിഞ്ഞാൽ നിങ്ങളെ താഴ്ന്നു കൊടുക്കുക. പ്രിയപ്പെട്ട സഹോദരിമാരോട് അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞതാണ് നിങ്ങളെ ഭർത്താക്കന്മാർക്ക് നിങ്ങൾ ഖദ്മത്തെടുക്കുക, ഭർത്താക്കന്മാരെ ആദരിക്കുക, സ്നേഹിക്കുക, ബഹുമാനിക്കുക, എല്ലാം നിങ്ങളെ ഭർത്താവാണ്. നിങ്ങളെ ഭർത്താവ് നിങ്ങൾക്കത് റോങ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ അതേ രൂപത്തിൽ അതേ സെയിം രൂപത്തിൽ നിങ്ങൾ തിരിച്ചടിക്കാതെ നിങ്ങളൊന്ന് താഴ്ന്നു കൊടുക്കുന്ന വിനയത്തിന്റെ ഉടമകളായ ഭാര്യയും ഭർത്താവുമായി തീരണമെന്ന് ലോകത്തിന്റെ നൂറേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ പിണക്കങ്ങളൊക്കെ സ്വാഭാവികമാണ്, ആ പിണക്കങ്ങളൊന്നും കൂടുതൽ നീണ്ടു പോകരുത് എന്നാ ഞാൻ പറയുന്നത് അല്ലേ. ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും, ചിലപ്പോ നമ്മള് ജോലി കഴിഞ്ഞ് അല്ലെങ്കിൽ യാത്ര കഴിഞ്ഞ് ഇങ്ങനെ ക്ഷീണത്തിൽ വരികയും, ചിലപ്പോ നമ്മള് കൊറേ കഥങ്ങ് മുട്ടും, ആളെ നല്ല ഉറക്കിലേക്ക് കരം. അപ്പൊ സ്വാഭാവികമായിട്ട് ചിലപ്പോട്ടോ എല്ലാവർക്കും വരില്ല ചിലപ്പോ നമുക്ക് മനസ്സിലാവും ഞാൻ ഇത്രയും ലോങ് എന്ന് വരികയാണ്, എന്നിട്ടും കഥക്ക് തുറക്കണില്ലല്ലോ. അല്ലെങ്കിൽ ഫോൺ വിളിക്കും, കുറെ അർജന്റ് കേസിൽ എന്തെങ്കിലും വിളിക്കായിരിക്കും, ഫോൺ എടുക്കലെണ്ണ ഉണ്ടാവില്ല. നമ്മൾ വിചാരിക്കും എന്താ കിടന്നുറങ്ങരുത്, ചിലപ്പോ ഫോണ് സൈലന്റ് ആയിരിക്കും, നമുക്ക് അങ്ങനെ എന്താ മനസ്സിലാക്കിക്കൂടെ, ചിലപ്പോ ഫോണ് സൈലന്റ് ആക്കിയിരിക്കും. നമുക്ക് അങ്ങനെ നമുക്ക് നല്ലത് കൊണ്ട് ഓരോരുത്തരും മനസ്സിലാക്കാലോ, നല്ലത് കൊണ്ട് ചിന്തിക്കാം. ഇപ്പൊ നമ്മള് കാര്യമായിട്ട് ഫോൺ വിളിക്കണ സമയത്ത് ഭാര്യയുടെ ഫോണ് എൻഗേജിലായിരിക്കും, വേറൊരു കോളിലായിരിക്കും. അപ്പൊ നമ്മളിങ്ങനെ കണ്ടോ, നമ്മളെ ബുദ്ധി അങ്ങോട്ടാ പോവുക. അങ്ങനെയല്ല, അവിടെ എന്താ നമുക്ക് മനസ്സിലായി, ചിലപ്പോ ആ ഭാര്യന്റെ ഉമ്മ വിളിക്കേക്കരം, ചിലപ്പോ ആ ഭാര്യന്റെ ഉപ്പ വിളിക്കേക്കരം. ഇനി ഉമ്മയൊപ്പൊന്നും ഇല്ലാത്ത ഭാര്യയാണ്, സഹോദരങ്ങൾ വിളിക്കായിരിക്കണം, അല്ലെങ്കിൽ കൂട്ടുകാരികൾ വിളിക്കായിരിക്കണം. അങ്ങനെ മനസ്സിലാക്കിക്കൂടെ, ഇതെപ്പോഴും വളഞ്ഞ വഴിക്കേ ബുദ്ധി പോകുള്ളൂ. ഓഹോ അങ്ങനെ പോകുള്ളു, അങ്ങനെയല്ല, നേരെ തിരിച്ചു അങ്ങനെ തന്നെ കേട്ടോ, നേരെ തിരിച്ചു അങ്ങനെയാണ്. ഭർത്താക്കന്മാർക്ക് ചിലപ്പോ നിങ്ങള് അതങ്ങനെ ഭാര്യമാരെ ഡ്യൂട്ടി തന്നെ തന്നെ, ഭർത്താക്കന്മാരെ പുറത്തുനിന്ന് ഇറങ്ങിയോ ഇന്ന് ഫോൺ എടുക്കാ വിളിക്കാ, നിങ്ങൾ എവിടെ എത്തി, പോന്നോ, എവിടെത്തിയോ, എവിടെയല്ലേ. അതങ്ങനെയാണ്, അത് സ്നേഹമുള്ള പെണ്ണിന്റെ ഒരു അടയാളാണ്, അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഭാര്യമാര് നമുക്കൊരു 10 കോളെങ്കിലും വിളിക്കും. എന്റെ അനുഭവം ഞാൻ പറയണം, നിങ്ങൾക്ക് എത്ര കോള് വരലോട് എനിക്കറിയില്ല. നിങ്ങളെ ഭാര്യമാരെ നിങ്ങൾ വിളിച്ചിരിക്കും, കാരണം അത് അവരുടെ ഒരു ഇഷ്ടമാണ്, അവരുടെ ഒരു സ്നേഹമാണ്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ റീപ്ലൈ കൊടുക്കണം, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, അങ്ങനെയല്ലേ പറയേണ്ടത്, ആ മാഷാല്ലാ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട് കാര്യങ്ങളൊക്കെ പറയാം. അങ്ങനെ വേണ്ടത്, അത് ഭാര്യ ഭർത്താക്കന്മാരുടെ ജീവിതത്തിന്റെ ഒരു സന്തോഷത്തിന്റെ അടയാളമാണ്. അപ്പൊ ഭാര്യ വിളിക്കുന്ന സമയത്ത് നമ്മുടെ ഫോണ് എങ്ങേജിലാണ്, ഫോണ് മറ്റൊരു കോളിലാണ്, അപ്പൊ മറ്റൊരു കോളിൽ തിരക്കിലാവുന്നു എന്ന് പറയുമ്പോ മറ്റൊരു കോളിൽ തിരക്കിലാണ് അല്ലേ, ആ എന്നിട്ട് വരട്ടെ ഞാൻ കാണിച്ചു കൊടുക്കാം. അങ്ങനെയല്ല, എന്റെ ഭർത്താവിന് എന്തെല്ലാം തിരക്കുണ്ടാവും, അതിന്റെ ഇടക്ക് അങ്ങനെ സംശയത്തിന്റെ നിയൽ അത് നമ്മൾ ഇല്ലാതെയാക്കണം. അവിടെയാണ് പരസ്പരം നന്മ കൊണ്ട് നിങ്ങൾ വിചാരിക്കണം. അപ്പൊ കുടുംബ ജീവിതത്തിൽ ഉണ്ടാകുന്ന പിണക്കങ്ങൾ മാറ്റിവെക്കുന്നവരാരാ, അവരാണ് സ്വാലിഹീങ്ങളായ ഭാര്യയും ഭർത്താവും എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ ചെറിയ പിണക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ, ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അത് കൂടുതൽ നീണ്ടുപോയിട്ടില്ല. നല്ലൊരു ചരിത്രം പറഞ്ഞു തരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ ആയിഷ ബി റളിയല്ലാഹു അൻഹ വീട്ടിലേക്ക് വരാം. ആയിഷ ബി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് വന്ന് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു സലാമൊക്കെ പറഞ്ഞു, വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു സലാമൊക്കെ മടക്കി, മാഷാ അല്ലാഹ്, മുത്തുനബി ഇങ്ങനെ പെട്ടെന്ന് വീട്ടുമുറ്റത്ത് ഇങ്ങനെ നിന്നുപോയി. അപ്പൊ ആയിഷ ബി റളിയല്ലാഹു അൻഹ അങ്ങനെ കരുതി, എന്താ ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ വീട്ടിലോട്ട് കയറാത്തെ, മുത്തുനബി കേറിയില്ല, വരൂ നബിയെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും വേണ്ടിയില്ല, ഈ നൃത്തം ഇങ്ങനെ നിന്ന്. അപ്പൊ ആയിഷ ബി റളിയല്ലാഹു അൻഹ എന്ത് ചെയ്തു, തമാശക്ക് ആ അങ്ങനെ മുത്തുനബി നിൽക്കുകയാണെങ്കിൽ എനിക്കും കാണല്ലോ എന്ന് പറഞ്ഞിട്ട് ആയിഷ ബി ഇങ്ങനെ നിന്നു, മുത്തുനബി ഇങ്ങനെ നിന്ന്, ആയിഷ ബി ഇങ്ങനെ നിന്ന്, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നു. എന്താ ഉണ്ടാകുക, രണ്ടുപേരും ഇപ്പൊ രണ്ട് ഭാഗത്തിലൂടെ ഒരു കാർ വന്നു, ഒരു ഭാഗത്തിലൂടെ ഒരു അമേസും വന്നു, ഒരു ഭാഗത്തിലൂടെ ഇന്നോവയും വന്നു, രണ്ട് കാർ ഇങ്ങനെ വന്നു. അപ്പോ ഒരു വാഹനത്തിന് പോകാനുള്ള സ്പേസേ ഉള്ളൂ. ആ ഭാഗത്തിലൂടെ വന്നിട്ട് രണ്ട് വണ്ടി വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു വണ്ടി മാറിക്കൊടുത്താലല്ലേ മറ്റേ വണ്ടി ഇന്നോവ പറഞ്ഞാൽ മാറിക്കൊടുത്താലല്ലേ അമേസിന് പറഞ്ഞാൽ പോകാൻ പറ്റുള്ളൂ. ഒരു വണ്ടി മാറിക്കൊടുത്താലല്ലേ മറ്റൊരു വണ്ടിക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഈ രണ്ടുപേരും വിട്ടുവീഴ്ച ചെയ്യാതെ ഈ നൃത്തം ഇങ്ങനെ നിൽക്കുക, ഈ നൃത്തം ഇങ്ങനെ നിൽക്കുക. എന്താ ആർക്കാ രണ്ടാക്കും പോകാൻ കഴിയൂല,
രണ്ടുപേരും ബുദ്ധിമുട്ടാവും. അതേ പ്രകാരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക, ഈ നൃത്തം ഇങ്ങനെ നിൽക്കുക, നിങ്ങൾ ആലോചിച്ച് നോക്കി എന്തുണ്ടാകാം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഇങ്ങനെ നിന്ന്, ആ മുത്തുനബി മുണ്ടാണെങ്കിൽ മിണ്ടട്ടെ, പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒന്നും അനങ്ങുന്നില്ല. അപ്പൊ ഇത് കണ്ടപ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വല്ലാത്ത സങ്കടം, മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ സങ്കടത്തോടെ ചോദിച്ചു, യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, എന്ത് പറ്റി നബിയേ, എന്ത് പറ്റി നബിയേ, എന്ത് പറ്റി നബിയേ, അല്ലാഹുവിന്റെ ഹബീബേ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കടന്നു വാ നബിയേ, എന്തെങ്കിലും പിണക്കമുണ്ടോ നബിയേ, ഈ വീട്ടിലോട്ട് വരാൻ എന്തെങ്കിലും പിണക്കമുണ്ടോ നബിയേ, എന്ത് പിണക്കങ്ങൾ ഉണ്ടെങ്കിലും എന്നോട് മാപ്പാക്കണം നബിയേ, എന്നില്ലെന്നല്ല അത് കേട് വന്നു പോയോ തങ്ങളെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്നും മിണ്ടാതെ മുറ്റത്തിൽ നിൽക്കുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വീണ്ടും മുത്തുനബിയോട് ചോദിച്ചു, എന്തിനാണ് നബിയേ സലാം പറഞ്ഞിട്ട് വീട്ടിലേക്ക് കയറി വരുന്ന തങ്ങളെ, എന്റെ കൈ പിടിച്ച് സാധാരണ മുസാഫ ചെയ്യുന്ന തങ്ങളെ, ഇന്ന് എന്ത് തങ്ങൾ മാറി നിന്നതെന്ന് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുമ്പോ, അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിണ്ടിയില്ല, സൈലന്റ് ആയിട്ട് നിന്നു. അതങ്ങനെയാണ് ഭാരമാല പോലെ ഭർത്താക്കന്മാരെങ്ങനെ പടപടപടാറെന്ന് വർത്താനം പറയില്ല. ഭർത്താക്കന്മാര് പൊതുവേ സൈലന്റ് ആയിരിക്കും, പൊതുവേ സൈലന്റ് ആയിരിക്കും അല്ലെ, അങ്ങനെ തന്നെയല്ലേ. ചില ഭർത്താക്കന്മാരുണ്ട് പത്ത് സ്ത്രീകളെ പോലും നല്ല ഉച്ചത്തിലും സംസാരിക്കും, അങ്ങനെ ആവരുത്. പൊതുവേ ഭർത്താക്കന്മാര് സൈലന്റ് ആണ്, നമ്മളെ കയ്യിൽ പെട്ടതാണ്, സൈലന്റ് ആയിരിക്കണം. നമ്മള് പറഞ്ഞു വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൈലന്റ് ആയിട്ട് ഇങ്ങനെ നിന്ന്, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വീട് മുറ്റത്തേക്ക് ഇറങ്ങി ചോദിച്ചു, എന്തിനാണ് നബിയെ, നിങ്ങൾ എന്തിനാണ് നബിയെ മാറി നിന്നത് തങ്ങളെ. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അപ്പോഴും മറുപടി പറഞ്ഞില്ല. അവസാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആയിഷ ബീവി നിറകണ്ണുകളോട് ചോദിക്കുകയാണ്, എന്തെങ്കിലും അതവകേട് വന്നെങ്കിൽ മാപ്പാക്കുമോ നബിയേ. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉടനെ തന്നെ തന്റെ വീടിന്റെ സിറ്റ് ഔട്ടിന്റെ ചുമരിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുകയാണ്, ആയിഷ ആ ചുമരിൽ കാണുന്ന രൂപം എങ്ങനെയാണ് അവിടെ വന്നുപെട്ടത്, ആയിഷ ആരാണ് മോളെ, ആരാണ് ആയിഷ ആ വീടിന്റെ മുകളിലേക്ക് ആ ജീവിയുടെ രൂപം കൊണ്ടുവന്ന് വെച്ചത്, ആരാണ് ആയിഷ, ആ രൂപം മാറ്റാതെ മുത്തുനബി അങ്ങോട്ട് കയറൂല ആയിഷ എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാറി നിൽക്കുകയാണ്. അപ്പോഴാണ് ആയിഷ ബീവി ഇങ്ങനെ നോക്കുന്നത്, ഇതാണ് കാരണം അല്ലേ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, നബിയേ എന്റെ കൂട്ടുകാരി ഇവിടെ വന്നിരുന്ന നബിയേ, ചെറിയ മോളാണല്ലോ, കളിക്കൂട്ടുകാരികൾ ഒരുപാടുണ്ടാകും, എന്റെ ഫ്രണ്ട്സ് എന്റെ കൂട്ടുകാരി എന്റെ വീട്ടിലേക്ക് എന്നെ കാണാൻ വന്നിരുന്ന തങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, എന്റെ കൂട്ടുകാരി എന്നെ കാണാൻ വന്നപ്പോ എനിക്കവരെ ഗിഫ്റ്റായി കൊണ്ടുവന്നതാണ് തങ്ങളെ, ഒരു സമ്മാനമായി കൊണ്ടുവന്നതാണ് തങ്ങളെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, നിനക്ക് നിന്റെ കൂട്ടുകാരികൾ കൊണ്ടുവന്ന സമ്മാനമാണ് ശരിയാണ്, പക്ഷേ അതൊരു ജീവിയുടെ രൂപത്തിലുള്ള സമ്മാനമാണല്ലോ ആയിഷ, ഒരു ജീവിയുടെ രൂപത്തിലുള്ള ഒരു സമ്മാനമാണല്ലോ ആയിഷ, അത് വീടിന്റെ മുന്നിൽ തൂക്കി വെക്കാൻ പാടില്ല. അല്ലാഹുവിന്റെ റഹ്മത്തിന്റെ മലാഹമാര് ആ ഭവനത്തിലേക്ക് ഇറങ്ങി വരൂല ആയിഷ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഉടനെ തന്നെ പറഞ്ഞു, എനിക്കറിയില്ലാഹിരുന്നു നബിയേ, അച്ചൂബു ഇലല്ലാഹി വഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് കണ്ട ഉടനെ തന്നെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അല്ലാഹുവിനോട് മാപ്പ് ചോദിക്കുന്നു, റബ്ബേ എനിക്കറിയില്ലാഹിരുന്നു റഹ്മാനെ, എന്റെ ജീവിതത്തിൽ എന്റെ കൂട്ടുകാരിൽ എനിക്ക് കൊണ്ടുവന്ന സമ്മാനമാണ് ഒരു ജീവിയുടെ രൂപമുള്ള ഒരു ഫോട്ടോയാണ്, ആ ഫോട്ടോ അവർ കൂട്ടുകാരികൾ കൊണ്ടുവന്നതല്ലേ, ആ സന്തോഷത്തിൽ
ദോഷത്തിന് വേണ്ടി വീടിന്റെ സിറ്റ് ഔട്ടിൽ ഞാൻ തൂക്കി വച്ചു. എന്റെ മുത്തിനബിക്കത് പറ്റിയില്ല അല്ലാ, എന്റെ മുത്തിനബിക്കത് ഇഷ്ടമാകില്ല റബ്ബേ. എന്റെ പുന്നാര ഭർത്താവില്ല ഇഷ്ടമില്ലാത്ത പ്രവൃത്തി എന്നിലെ വന്നല്ലോ അല്ലാ. അതുകൊണ്ട് അച്ചൂപുയിലല്ലാ, രണ്ട് കൈകളും നീട്ടി അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞ് അല്ലാഹുവിനോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു റബ്ബേ. നിന്നോട് ഞാൻ മാപ്പ് ചോദിക്കുകയാണ്, നിന്നോട് ഞാൻ തൗബ ചെയ്യുകയാണ്, നിന്നോട് ഞാൻ തൗബ ചെയ്യുകയാണ്, നിന്നോട് ഞാൻ മാപ്പ് ചോദിക്കുകയാണ് അല്ലാ. അല്ലാഹുവേ മാഷാ അല്ലാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബിയേ മാഷാ അല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയുകയാണ്, തങ്ങളെ എനിക്ക് അല്ലാഹുവിൻ്റെ ഹബീബേ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, അത് മാറ്റാൻ എനിക്ക് അങ്ങോട്ട് കൈ എത്തുന്നില്ല നബിയേ, അത് മാറ്റാൻ എന്നെ കൊണ്ട് കഴിയുന്നില്ല റസൂലേ, അത് മാറ്റാൻ എന്നെ കൊണ്ട് കഴിയുന്നില്ല നബിയേ, അത് കുറച്ച് ഉയരത്തിലാണ് നബിയേ. അല്ലാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിന് വിനയം തോന്നുകയാണ്. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വീട്ടിലേക്ക് കയറുന്നത്. വീട്ടിലേക്ക് കയറിയിട്ട് ഉയരത്തിൽ വെച്ച ആ ജീവിയുടെ രൂപത്തിലുള്ള വസ്തു അല്ലാഹുവിൻ്റെ ഹബീബ് അത് എടുത്തു മാറ്റുകയാണ്. ഭാര്യമാര സമീപത്ത് ചെറിയൊരു പാകപ്പിഴ വരുമ്പോ അവര് ശ്രദ്ധിക്കാതെ പല കാര്യങ്ങളും ചെയ്തു പോകുമ്പോ ഭർത്താക്കന്മാർ അവരോട് ചിലപ്പോൾ ചില ദേഷ്യങ്ങൾ കാണിച്ചു വരാം, അത് സ്വാഭാവികമാണ്. പക്ഷേ അത് ചെയ്തുകൊണ്ട് അതേ നിലനിൽപ്പിൽ നിന്നുകൊണ്ട് ഭാര്യ തൊലാക്ക് ചെല്ലുന്ന ഭർത്താക്കന്മാരെ പഠിച്ചു കൊള്ളുക. പെണ്ണൊരു തെറ്റ് ചെയ്യുമ്പോ ഒരു തെറ്റിദ്ധാരണ വരുമ്പോ പെണ്ണിനെ തൊലാക്ക് ചെല്ലുന്ന ഭർത്താക്കന്മാരെ പഠിച്ചു കൊള്ളുക. അല്ലാഹുവിന്റെ ഹബീബിന്റെ ജീവിതം പഠിക്കണേ. ആ മുത്തുനബിയുടെ വിട്ടുവീഴ്ച എങ്ങനെയാണ്? തെറ്റ് കണ്ടപ്പോ മുത്തുനബി അത് തിരുത്തി കൊടുത്തില്ലേ? അവസാനം ആ രൂപം അവിടെ നിന്ന് എടുക്കാൻ കഴിയാതെ വന്നപ്പോ അത് എടുത്തു കൊടുത്തതാരാണ്? മദീനയുടെ പൂങ്കാവർ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലേ? എന്തേ മുത്തുനബി വിട്ടുവീഴ്ച ചെയ്യാൻ? അല്ലാഹുവിന്റെ ഹബീബ് വിട്ടുവീഴ്ച ചെയ്യാൻ വേണ്ടി തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കിടയിലേക്ക് കയറി ചെന്നത് ചരിത്രം നമ്മെ പഠിപ്പിക്കുകയല്ലേ? അങ്ങനെയാവണം ഭർത്താക്കന്മാരെ നമ്മളെ, അങ്ങനെയാവണം ഭർത്താക്കന്മാരെ നമ്മളെ, അങ്ങനെയാവണം ഭാര്യമാരെ നമ്മളെ, അങ്ങനെയാവണം പ്രിയപ്പെട്ട ഭർത്താക്കന്മാരെ നമ്മള്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വിട്ടുവീഴ്ചയാണ് കുടുംബ ജീവിതത്തിന്റെ വിജയമെന്ന് മറന്നു പോവണ്ട. ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുടെ സമീപത്ത് അങ്ങനെ ഒരു ചെറിയൊരു പിഴവ് സംഭവിച്ചപ്പോ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഉണർത്തി. എന്നിട്ട് എന്റെ പണിയേക്ക് പോ എന്ന് പറഞ്ഞിട്ട് എന്റെ പണിയൊക്കെ പോകുന്ന പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പോയതല്ലല്ലോ. മുത്തുനബി എന്ത് ചെയ്തു? കുറച്ചു നേരം അവിടെ അങ്ങനെ നിന്ന്. അത് മാറ്റി ആയിഷ മോളെ, ആ മാറ്റിയിട്ട് മുത്തുനബി കയറാം. അവസാനം ആയിഷ ബീബി റളിയല്ലാഹു അൻഹ നിനക്ക് കയ്യെത്താതെ വന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് മാറ്റി കൊടുത്തു. നമ്മളാണെങ്കിൽ എന്താ ചെയ്യാ? അല്ലാഹുവേ നമ്മളാണെങ്കിൽ എന്താ ചെയ്യാ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അപ്പോ ചെറിയ തെറ്റ് ഭാര്യന്റെ അടുക്ക് തെറ്റ് വന്നു നോക്കിയാ ആ ഭാഗം ഇങ്ങനെ ചില ആളുകളില്ലേ, എനിക്ക് പറ്റാത്തത് കണ്ടാ ഞാനത് മുറിച്ചെടുക്കലാണ്, ആ ഭാഗം മുറിച്ചെടുക്കലാണ്. എന്ത് മുറിച്ചെടല്? അത് നന്നാക്കാൻ പറ്റുമോ എന്നല്ല നോക്കണ്ടേ നമ്മള്. അതെങ്ങനെയാണ് അത് നന്നാക്കാൻ പറ്റുമോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്. അള്ളാഹു നമ്മുടെ കുടുംബ ജീവിതത്തിൽ സമാധാനം തരട്ടെ. ആമീൻ. അള്ളാഹു നമ്മുടെ കുടുംബ ജീവിതത്തിൽ സമാധാനം തരട്ടെ. നേരെ തിരിച്ചും എങ്ങനെയാണ്? ഭർത്താവിന്റെ സമീപത്ത് എന്തെങ്കിലും ഒരു പാകപ്പിഴപ്പ് വരുമ്പോ തിരുത്തേണ്ടത് ഭാര്യയാണ്, ഭാര്യയാണ് തിരുത്തേണ്ടത്. അത് വിട്ടുവീഴ്ച ചെയ്യേണ്ടത് ഭാര്യയുടെ അടയാളമാണ്. അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കെ ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ വീട്ടിലേക്ക് പോയി. ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹയും അലി റളിയല്ലാഹു അൻഹയും ചെറിയൊരു സൗന്ദര്യ പിണക്കം ഉണ്ടായി. ഇതൊക്കെ എല്ലാവരും കുടുംബത്തിലും വന്നതാണ്. പക്ഷേ ഇതൊന്നും നീണ്ടു പോവാറില്ല. അവിടെയാണ് രസം. കുടുംബ ജീവിതം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്, ഇങ്ങനെയൊക്കെയാണ് കുടുംബ ജീവിതം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നീണ്ടു പോയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് എന്നപ്പോ ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹയുടെ മോറ് വലിയ രസമൊന്നുമില്ല കാണാന്. കാരണം വല്ലാത്തൊരു വിഷമത്തിലാണ്. മുത്തുനബിയുടെ അഴകുള്ള പൊന്നുമോള്, മുത്തുനബിയുടെ അതേ മനോഹരമായ പൊന്നുമോള്, കാണാൻ അഴകുള്ള പൊന്നുമോളുടെ മുഖം വല്ലാതെ വാടിയിരിക്കുന്നു. അപ്പൊ കണ്ടപ്പോ മുത്തുനബിക്ക് പെട്ടെന്ന് മനസ്സിലാകുമല്ലോ അതെന്തോ പ്രശ്നമുണ്ട്.
അല്ല എന്ത് പറ്റി ഫാത്തിമ, എന്ത് പറ്റി? ഒന്നുമില്ല. അല്ല എന്തോണ്ടല്ലോ, എന്ത് പറ്റി? അതിനെ അലി എവിടെ, നമ്മുടെ അലി എവിടെ? ആ പള്ളിയിൽ പോയിട്ടുണ്ടാവും. ഫാത്തിമ ബി റളിയല്ലാൻ അങ്ങനെയാണ്, ചില അങ്ങനെ ചില ആളുകൾ അങ്ങനെയാണ്. ഭർത്താവിനോട് തെറ്റി കഴിഞ്ഞാൽ പിന്നെ ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ എവിടെ ഇക്ക, എവിടെ ഇവിടെ അല്ലല്ലോ, എങ്ങോട്ടാ പോയത്? ആ അറിയില്ല, അവിടെ എവിടെയും ഉണ്ടാവും. അങ്ങനെയല്ല ചില ആളുകൾ മറുപടി അറിയാം. അപ്പൊ ആ മറുപടി വന്ന് തന്നെ അറിയാം എന്ത്, നമ്മൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാല് ഇപ്പൊ നമ്മളിങ്ങനെ ഇപ്പോ നിങ്ങളിപ്പോ ഒരാളെ കുറിച്ച് ഇങ്ങനെ ചോദിക്കാണ്, അല്ല ഇവിടെ സുഫ്മദ് കാഫി ഉണ്ടോ? അപ്പൊ ഭാര്യ പറയാം, ആ അവിടെ എവിടെയും കാണും, ഇവിടെ ഒന്നും ഇല്ല. ആ മറുപടി തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ എന്ത്, ആ ഇതിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, അതല്ല ഇവിടെ ഉണ്ടോ? അല്ല ഇപ്പൊ ഇവിടെ ഉണ്ട്, ഇനി ഇപ്പൊ പുറത്തു പോയിട്ടുള്ളൂ, നിങ്ങൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്തോളൂ, ഇപ്പൊ വരും എന്ന് പറഞ്ഞാലോ ഒരു പ്രശ്നമില്ല, അൽഹംദുലില്ലാ അവര് വെയിറ്റ് ചെയ്യും. നേരെ തിരിച്ചാണ്ട് നേരെ മറിച്ച് നിങ്ങൾ ചോദിക്കാം, ഇവിടെ ഉസ്താദ് ഉണ്ടോ, സഖാഫി ഉസ്താദ് ഉണ്ടോ? ആ അവിടെ ഇവിടെയൊക്കെ വെള്ളറിഞ്ഞെടുക്കുന്നുണ്ട്, ഇവിടെ അല്ല എവിടെ ആളാവോ എന്ന് പറഞ്ഞിട്ട് ഭാര്യ അങ്ങനെയാണ് മറുപടി തരുന്നെങ്കിലോ അതിമന് തന്നെ നമുക്ക് വായിച്ചെടുക്കാം, ഇവിടെ എന്തോ ഒരു വല്ലാത്തൊരു സംഭവം പൊട്ടിപ്പുറപ്പെടാൻ ഒരുങ്ങി നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് സ്ഥലം കാലിയാക്കാം. പറഞ്ഞു വരുന്നത് ഓരോരുത്തരും ഭാര്യയുടെയും ഭർത്താവിന്റെയും വാക്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അങ്ങനെ പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലായ ഇതിൽ എന്തോ ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തന്നെ ഫാത്തിമ ബീവിയോട് പറഞ്ഞു, ഫാത്തിമ നീ പിണങ്ങിയോ, ഫാത്തിമ അലിയനോട് നീ പിണങ്ങിയോ, ഫാത്തിമ അലിയനോട് നീ പിണങ്ങിയോ, ഫാത്തിമ ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹയുടെ കണ്ണ് നിറഞ്ഞു, ഫാത്തിമ ബീബിയുടെ കണ്ണ് നിറഞ്ഞു. ഇല്ല നബിയേ എനിക്ക് പിണങ്ങാൻ കഴിയൂല, നബിയേ എനിക്ക് പിണങ്ങാൻ കഴിയൂല, നബിയേ സ്നേഹമുള്ള ഭാര്യയും ഭർത്താവും പിണങ്ങിക്കഴിഞ്ഞാലും അവരെ മനസ്സിൽ സന്തോഷം വരും, പിണങ്ങിക്കഴിഞ്ഞാലും അവരെ മനസ്സിൽ സന്തോഷം വരും. പിണങ്ങിയാലും ആ ഒരു കുറ്റബോധം നിങ്ങളെ മനസ്സിലുണ്ടെങ്കിൽ ആ മനസ്സിൽ സ്നേഹമുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. ഭാര്യ ഭർത്താവിനോട്, ഭർത്താവ് ഭാര്യയോട് പിണങ്ങിയാലേ നമുക്ക് കട്ടൻ ചായ കൊണ്ടു തരുന്നുണ്ട്. ചായക്ക് മധുരക്ക് മധുരത്തിന്റെ പരം ഉപ്പൊന്നും ഇട്ടിട്ടില്ല, മധുരം തന്നെയാണ് ഇട്ടത്. അത് സ്നേഹത്തിന്റെ അടയാളമാണ്. എന്നാൽ മധുരത്തിന്റെ പകരം നല്ല കല്ലുപ്പിട്ടിട്ടാണ് കൊണ്ടുവന്നതെങ്കിലോ അത് നമുക്ക് പാര വെച്ചതാണ്. മനസ്സിലാക്കണം നമ്മള്, ഭാര്യയും ഭർത്താവും തമ്മിൽ തമ്മിൽ എന്തെങ്കിലും പിണങ്ങിയാലും കൃത്യസമയത്ത് നമുക്ക് നാസ്ത തരുന്ന ഭാര്യയാണ് എങ്കിൽ ആ ഭാര്യയുടെ മനസ്സിൽ നിങ്ങളോടുള്ള സ്നേഹത്തിന്റെ പർവ്വതമാണ് ചെറുപ്പക്കാരാ. അത് മനസ്സിലാക്കാനുള്ള ബോധം നിങ്ങൾക്ക് വേണം കൂട്ടുകാരാ. വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോ ചിലപ്പോൾ ദേഷ്യം പിടിച്ചിട്ടായിരിക്കും ഭർത്താവ് പോകുന്നത്, എന്നാൽ അങ്ങാടിയിലെത്തുമ്പോ ഫോൺ വിളിച്ചിട്ട് മോളെ വീട്ടിലേക്ക് എന്തെല്ലാം സാധനങ്ങളാണ് വേണ്ടതെന്ന് ഭർത്താവ് ഒരു ചോദ്യം ചോദിക്കുമ്പോ എല്ലാം മാഞ്ഞു പോയില്ലേ, എല്ലാം ആ ചോദ്യത്തിലൂടെ അങ്ങ് മറന്നു പോയില്ലേ. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ ദേഷ്യത്തിലൂടെയാണ് ഭർത്താവ് ഇറങ്ങിയത്, അങ്ങാടിയിലെത്തുമ്പോ ആ ഭർത്താവ് നിങ്ങളോട് വിളിച്ചുകൊണ്ട് നിങ്ങളെ വിശേഷങ്ങൾ അന്വേഷിക്കുകയും നിങ്ങൾക്ക് വേണ്ട വസ്തുക്കൾ എന്താണെന്ന് ഭർത്താവ് നിങ്ങളോട് ചോദിക്കുന്നുണ്ടെങ്കിൽ പെണ്ണെ നിങ്ങളെ മനസ്സിലാക്കേണ്ടത്, പെങ്ങളെ നിങ്ങളെ മനസ്സിലാക്കേണ്ടത്, ആ ഭർത്താവിന്റെ മനസ്സിൽ നിങ്ങളോട് സ്നേഹത്തിന്റെ കടലാ, ആ ഭർത്താവിന്റെ മനസ്സിൽ നിങ്ങളോടുള്ള സ്നേഹത്തിന്റെ സാഗരമാ, ആ ഭർത്താവിന്റെ മനസ്സിൽ എന്നും നിങ്ങളോടുള്ള ആ ഒരു സ്നേഹവും ആ ഒരു ബഹുമാനവുമാണെന്ന് നിങ്ങൾ മറന്നു പോവണ്ട പ്രിയപ്പെട്ടവരെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹയോട് പറയാണ്, ഫാത്തിമ കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ പഠിച്ചുകൊള്ളുക, ഫാത്തിമ നീ അലിയനോട് പിണങ്ങിയോ, ഫാത്തിമ ഇല്ല നബിയേ എനിക്ക് പിണങ്ങാ കഴിയൂല, നബിയേ എനിക്ക് പിണങ്ങി നിൽക്കാൻ കഴിയൂല തങ്ങളേ. ഉടനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിശുദ്ധമായ മസ്ജിദുൻ നബിയിലേക്ക് കടന്നു ചെല്ലുകയാണ്. മസ്ജിദുൻ നബിയിൽ ചെന്നുകൊണ്ട് ചോദിക്കുകയാണ് സ്വഹാബത്തിനോട്, ചോദിക്കുന്ന സ്വഹാബ എന്റെ അലി എവിടെ, സ്വഹാബ എന്റെ അലി എവിടെ, സ്വഹാബ എന്റെ അലി എവിടെ, സ്വഹാബ അല്ലാഹുവേ. സ്വഹാബത്ത് പറയാണ് നബിയേ ഇവിടെയൊന്നും കാണുന്നില്ലല്ലോ നബിയേ.
ഇവിടെയൊന്ന് കാണുന്നില്ലല്ലോ നബിയേ, ഇവിടെയൊന്ന് കാണുന്നില്ലല്ലോ നബിയേ, എവിടെയാണ് സ്വഹാബ എന്റെ അനിയവിടെ സുഹാബ, എന്റെ പൊന്നുമോനെ അനിയവിടെ സുഹാബ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരുമകനായ അലി റളിയല്ലാഹു അൻഹുവിനെ സ്നേഹത്തോടെ മോനെ എന്നാണ് വിളിച്ചിരുന്നത്. അതെങ്ങനെയാണല്ലോ, സ്വന്തം മരുമക്കളാണെങ്കിലും മക്കളെ പോലെ കൊണ്ടു നടക്കുന്ന അമ്മോശന്മാരുണ്ട്, സ്വന്തം മരുമക്കളാണെങ്കിലും മക്കളെ പോലെ കൊണ്ടു നടക്കുന്ന അമ്മായിയമ്മമാരുണ്ട്. അവർ അമ്മായിയമ്മയല്ല, ഒരു ഉമ്മയെ പോലെ സ്നേഹം തരുന്ന, ഒരു വാപ്പയെ പോലെ സ്നേഹം തരുന്ന, ഒരു വാപ്പയെ പോലെ സ്നേഹം തരുന്ന എത്ര ഭാര്യമാരുടെ വാപ്പമാരാണുള്ളത്? ഒരു ഉമ്മയെ പോലെ സ്നേഹം തരുന്ന അമ്മായിമ്മമാരില്ലേ? അല്ലാഹു നമ്മുടെ മാതാപിതാക്കൾക്ക് ദീർഘായുസ് കൊടുക്കട്ടെ. എന്റെ പാവപ്പെട്ട പുന്നാരുമ്മ രണ്ട് വർഷത്തിലേറെയായ കബറിലാണ്. അല്ലാഹുവിടെ കബർ ജീവിതം സ്വർഗമാക്കി കൊടുക്കട്ടെ. എന്റെ ഉമ്മയായിരുന്ന എന്റെ ജീവിതത്തിന്റെ എല്ലാ സന്തോഷവും ഉമ്മ പോയതിന് ശേഷം ജീവിതത്തിൽ വല്ലാത്ത ഇരുട്ടാണ്. ഉമ്മയില്ലാത്ത ജീവിതം എന്ന വലിയ സങ്കടത്തിലാണ്, എന്നും അതൊരു വല്ലാത്ത ചോദ്യചിഹ്നമാണ്. പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഉമ്മ നഷ്ടപ്പെട്ട മക്കളല്ലേ യഥാർത്ഥത്തിൽ എത്തീ മക്കളായാകുന്നത്? കാരണം അത് താങ്ങാൻ കഴിയില്ലല്ലോ, അത് താങ്ങാൻ കഴിയില്ലല്ലോ. എന്നാലും ഇന്നും ഉമ്മയില്ലാത്തതിന്റെ വേദന അറിയാത്തത്, വാപ്പയും ഉമ്മയും ഇല്ലാത്തതിന്റെ സങ്കടം അറിയാത്തത്. അല്ലാഹുവേ, ഉമ്മയെ പോലെ സ്നേഹം തരുന്ന ഭാര്യയുടെ ഉമ്മയുള്ളത് കൊണ്ടാണ്, ഉമ്മയെ പോലെ സ്നേഹം തരുന്ന ഭാര്യയുടെ ഉമ്മയുള്ളത് കൊണ്ടാണ് അതിലേറെ സ്നേഹവും ബഹുമാനവും എല്ലാ കാര്യങ്ങൾക്കും നിർദ്ദേശങ്ങളും തരുന്ന പ്രിയപ്പെട്ട ഭാര്യയുടെ വാപ്പയുള്ളത് കൊണ്ടാണ്. സ്വന്തം മക്കളെ പോലെയാണ് അവർ ഞങ്ങളെ കൊണ്ടു നടക്കുന്നത്. സ്വന്തം മക്കളെ പോലെ കൊണ്ടു നടക്കുന്ന പ്രിയപ്പെട്ട അമ്മോശന്മാരോ അമ്മായിമ്മമാരോ ഉണ്ടാകുമ്പോ ആ കുടുംബ ജീവിതത്തിൽ ഒരു സന്തോഷമാണല്ലോ. അലി റളിയല്ലാഹു അൻഹുവിനെ സ്വന്തം വാപ്പയെ പോലെയാണ് അല്ലാഹുവിന്റെ ഹബീബ് സ്വന്തം മകനെ പോലെയാണ് കൊണ്ടു നടന്നത്. അതുകൊണ്ട് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഫാത്തിമ ബീബിയോട് ഇടക്കിടക്ക് പറയുമായിരുന്നു, ഫാത്തിമ എന്റെ മോനെ അലീനെ നീ വേദനിപ്പിക്കല്ലേ, ഫാത്തിമ അലീനോടുള്ള സ്നേഹം നിനക്കെപ്പോഴും ഉണ്ടാവണേ ഫാത്തിമ. യഥാർത്ഥത്തിൽ അലി റളിയല്ലാഹു അൻഹു മുത്തുനബിയുടെ മോനല്ലല്ലോ. എന്നിട്ട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പലപ്പോഴും അവിടെ ഉപയോഗിച്ച വാക്ക് എന്റെ തങ്കക്കുടം എന്റെ പൊന്നുമോൻ എന്ന വാക്കാണ്. മരുമക്കളോട് എങ്ങനെ സ്നേഹം വേണമെന്ന് പഠിപ്പിച്ചോ മുത്തു റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ. അല്ലാഹുവേ, ഫാത്തിമ ബീവിയോട് സൗന്ദര്യ പിണക്കത്തിന്റെ പേരിൽ മദീനയിലെ മസ്ജിദ് നബിയിൽ വന്ന സങ്കടത്തോടെ ഇരിക്കുമ്പോ അല്ലാഹുവിന്റെ ഹബീബ് സുഹാബത്തിനോട് ചോദിച്ചു, സുഹാബാ എന്റെ പൊന്നുമോനെ അലിയ ഈ പള്ളിയിൽ എവിടെയെങ്കിലും ഉണ്ടോ? സുഹാബാ ാണ് അബൂബക്കർ സുദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്ന പരാപദം മറുപടി പറഞ്ഞത്. നബിയേ, അല്ലാഹുവിന്റെ ഹബീബേ, അഹ്ലു സുഫ ഇരിക്കുന്ന സ്ഥലത്തെ അലിയുണ്ട് നബിയേ, അഹ്ലു സുഫ ഇരിക്കുന്ന സ്ഥലമുണ്ടല്ലോ. അല്ലാഹുവിന്റെ ഹബീബിന്റെ സമീപത്ത് വന്ന് ദർസ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്വഹാബത്തില്ലേ, അവിടെയാണ് നബിയേ, അവിടെയുണ്ട് നബിയേ, അവിടെയുണ്ട് നബിയേ, അവിടെയുണ്ട് നബിയേ. അലി റളിയല്ലാഹു അൻഹു അഹ്ലു സുഫ ഇരിക്കുന്ന സ്ഥലത്തെ പള്ളിയിൽ ഇങ്ങനെ നിലത്ത് കവിഞ്ഞു കിടക്കുകയാണ്. അല്ലാഹുവേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലിയനെ വിളിക്കുകയാണ്, ഇങ്ങ വാ മോനെ, ഇങ്ങോട്ട് വാ മോനെ, നീ എന്തേ ഇങ്ങനെ പിണങ്ങി നിൽക്കുന്നത് മോനെ? അലി റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് വരികയാണ്. കാരണം വിളിച്ചതാരാണ്? ഒരു പിതാവിന് തുല്യമായ സ്നേഹം തന്ന അൽത ഉമ്മൽ അന്നബോ മാർ ഐനാ ഫീഹിമാ.
ഉമ്മയെ പോലെ വാപ്പയെ പോലെ സ്നേഹം തന്ന നബിയല്ലേ, അങ്ങ് ഉമ്മയാണോ നബിയേ, അങ്ങ് വാപ്പയാണോ നബിയേ? ആ ഉമ്മയെക്കാളും വാപ്പയെക്കാളും സ്നേഹം തരുന്ന ഒരു വല്ലാത്ത പ്രവാചകനാണ് നബിയേ. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്തേക്ക് ശരീരത്തിലുള്ള മണൽ തരികളൊക്കെ തട്ടിയിട്ട് ഇങ്ങനെ വരികയാണ്. കാരണം ഫാത്തിമ ബീവിയോട് ചെറിയൊരു പിണക്കം കാരണം മനസ്സിന് വല്ലാത്ത സങ്കടം വന്നുപോയി. അലി റളിയല്ലാഹു അൻഹു സങ്കടം താങ്ങാൻ കഴിയാതെ മണിമോത്ത് റസൂലിന്റെ പൂമോളല്ലേ ഫാത്തിമ ബീവി, അഴകിലും അഴകായി മാറിയ ഫാത്തിമത്തോ സുഹ്റാ. അല്ലാഹുവേ, ഫാത്തിമ ബീവിയോട് ചെറിയൊരു പിണക്കം വന്നപ്പോ അത് മനസ്സിന് താങ്ങാൻ കഴിയാതെ വന്നപ്പോ മദീനയിലെ പള്ളിയിൽ നിലത്ത് വന്ന ശരീരം അമർന്നു കിടക്കുകയായിരുന്നു. അലി റളിയല്ലാഹു ഉടനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി റളിയല്ലാഹു വിളിക്കുകയാണ്. ഈ ചരിത്രം ഞാൻ സമർപ്പിക്കുന്നത് ആർക്കെന്നറിയോ? ഭക്ഷണത്തിൽ എരിവ് കൂടിയതിന്റെ പേരിൽ ഭാര്യയുടെ മുഖത്തടിക്കുന്ന ഭർത്താക്കന്മാരെ, ഭക്ഷണത്തിന്റെ രുചി വ്യത്യാസം വന്നതിന്റെ പേരിൽ, ഭക്ഷണത്തിൽ ഒരു മുടി കണ്ടതിന്റെ പേരിൽ ഭാര്യയോട് ആഴ്ചകളോളം മാസങ്ങളോളം പിണങ്ങിക്കഴിയുന്ന ഭർത്താക്കന്മാരില്ലേ? എന്തെങ്കിലും ഒരു സംശയത്തിന്റെ പേരിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞതിന്റെ പേരിൽ പ്രവാസ ലോകത്തുള്ള പ്രിയപ്പെട്ട ഭർത്താവ് മാസങ്ങളായി പ്രിയപ്പെട്ട ഭാര്യയെ ഫോൺ വിളിക്കാതെ മനസ്സിനകത്ത് സങ്കടത്തിന്റെ ഖനൽഘട്ടകൾ സമ്മാനിക്കുന്ന ഓരോ ഭർത്താക്കന്മാരും ഈ ചരിത്രം പഠിച്ചുകൊള്ളുക. നേരെ തിരിച്ചും അങ്ങനെയാണ്. ഭർത്താവ് നിങ്ങൾ പറഞ്ഞത് അനുസരിക്കാതെ വരുമ്പോ നിങ്ങൾ ആവശ്യപ്പെട്ട സൗകര്യങ്ങൾ ഭർത്താവിൽ നിൽക്കും ചെയ്തു തരാൻ കഴിയാതെ വരുമ്പോ മാസങ്ങളായി ഭർത്താവിനോട് പിണങ്ങിക്കഴിയുന്ന പെണ്ണേ, ഭർത്താവിലെ സമീപത്തൊരു തെറ്റി വരുമ്പോ ഇനി ആ ഭർത്താവിന് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ, ഫാത്തിമ ബിയുടെ ചരിത്രം നിങ്ങളെ മുമ്പിൽ ഞാൻ സമർപ്പിക്കട്ടെ. അലി റളിയല്ലാഹു അൻഹു മുത്തുനബി വിളിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, എന്തിനാണ് അലിയെ ആരെ തോൽപ്പിക്കാൻ വേണ്ടിയാണ്? അലിയേ, എന്തിനാണ് നിങ്ങൾ എൻ്റെ ഫാത്തിമാരോട് പിണങ്ങിയോ? അലിയേ, എന്റെ ഫാത്തിമയോട് നിങ്ങൾക്ക് പിണക്കമാണോ? എന്റെ ഫാത്തിമയോട് നിങ്ങൾക്ക് പിണക്കമാണോ? അലിയേ, മുത്തുനബിയുടെ കണ്ണുകളുള്ള ഫാത്തിമ, മുത്തുനബിയുടെ ചുണ്ടുകളുള്ള ഫാത്തിമ, മുത്തുനബിയുടെ കാതുകളുള്ള ഫാത്തിമ, മുത്തുനബിയുടെ കവിളുകളുള്ള ഫാത്തിമ, ഫാത്തിമ, അവളിന്റെ കരളിന്റെ കഷ്ണമാണ് ആ ഫാത്തിമയെ. ഫമൻ അഹബ്ബഹ, ആരെങ്കിലും ഫാത്തിമാനെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഫഅഹബ്ബനീ, അവൻ നിന്നെ ഇഷ്ടപ്പെട്ടവനാണ്. ഉമൻ ഗലബഹ, ആ ഫാത്തിമാനോട് ആരെങ്കിലും ദേഷ്യം വെച്ച് കഴിഞ്ഞാൽ, ഫാത്തിമാനോട് ആരെങ്കിലും പിണങ്ങിക്കഴിഞ്ഞാ, അവൻ എന്നോട് പിണങ്ങിയവനെ പോലെയാണ്, അവൻ എന്നിൽ നിന്ന് മാറി നിന്നവനെ പോലെയാണ്. മദീനയുടെ പൂതിലാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അല്ലാഹുവേ എന്തോരം നല്ല ചരിത്രമാണ്, എന്തോരു നല്ല മധുര മനോഹരമായ ചരിത്രമാണ്. മുത്തുനബി ചോദിച്ചു, അലിയേ എന്റെ ഫാത്തിമയോട് നീ പിണങ്ങിയോ? അലിയേ, എന്റെ ഫാത്തിമാനോടെ പിണങ്ങാ നിനക്ക് കഴിയോ? അലിയേ, എന്റെ ഫാത്തിമ അവള് പാവമല്ലേ? അലിയേ, അവള് പാവമല്ലേ മോനെ? നിന്നെ ഒരു പൊന്നു മോനെ പോലെ ഞാനെ കൊണ്ട് നടന്നതല്ലേ?
അബൂ താലിബിന് രണ്ട് മക്കളുണ്ടായിരുന്നു. ആ രണ്ട് മക്കളെ പോറ്റാനുള്ള ശേഷി അബൂ താലിബിനില്ലാതെ വന്നപ്പോ ഒരു മകനെ ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഏറ്റെടുത്ത് വളർത്തി. അലിയേ, നിന്റെ ജ്യേഷ്ഠ സഹോദരനെ ഇബ്നു അബ്ബാസ് തങ്ങൾ ഏറ്റെടുത്തപ്പോ നിന്നെ ഞാനല്ലടാ ഏറ്റെടുത്തത്, ഞാനല്ല മോനെ നിന്നെ ഏറ്റെടുത്തത് ഞാനല്ലേ. ഈ മദീനയിലെ എത്രയോ വലിയ വലിയ പ്രമാണികൾ വന്ന് ചെമ്പകപ്പൂവിന്റെ താമരമൊട്ടിന്റെ പൂനിലാവിന്റെ അഴകുള്ള ഫാത്തിമയെ വിവാഹം കഴിക്കാൻ ആവശ്യപ്പെട്ടപ്പോ അവർക്കൊന്നും കൊടുക്കാതെ നിനക്കല്ല മോനെ ഞാൻ തന്നത്, നിന്നെ തിരഞ്ഞെടുക്കാനാണ് അല്ലാഹുവിന്റെ മലക്ക് ജിബ്രീൽ വന്ന് എന്നോട് പറഞ്ഞത് മോനെ. എന്നോട് മലാഹമാര് മുഴുവനും വന്നിട്ട് നിനക്ക് വിവാഹം ചെയ്തു തരാനാണ് പറഞ്ഞത്. എന്നിട്ട് എന്റെ ഫാത്തിമയോടനെ പിണങ്ങിയോ മോനെ, എന്റെ ഫാത്തിമാനോട് നിനക്ക് പിണക്കമാണോ? ഹലീ റളിയല്ലാഹു അൻഹു നിറകണ്ണുകളോട് ഹഫുവൻ യാ റസൂലല്ലാഹു അലൈഹി വസല്ലം, ഇല്ല നബിയേ പിണങ്ങാൻ കഴിയൂല, എനിക്ക് ഫാത്തിമാനോട് എങ്ങനാണ് പിണങ്ങാൻ പറ്റുന്നത് നബിയേ, എനിക്ക് ഫാത്തിമാനോട് എങ്ങനാണ് പിണങ്ങാൻ പറ്റുന്നത് നബിയേ, ഇല്ല നബിയേ ഒരു സെക്കൻഡ് പോലെ ഫാത്തിമയുടെ കണ്ണ് നിറയുന്നത് എനിക്ക് ഇഷ്ടമല്ല നബിയേ, ഇഷ്ടമല്ല നബിയേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചോദിച്ചു, പിന്നെ എന്തിനാണ് അലിയേ എന്റെ പൊന്നുമോളെ വിട്ട് നീ പള്ളിയിൽ വന്ന് കിടക്കുന്നത് എന്തിനേ? നിന്റെ കിടത്തം കണ്ടപ്പോ എനിക്ക് സങ്കടമായി. നിനക്കറിയോ ഓരോ ദിവസവും ഞാൻ സുന്ദരമായ മസ്ജിദു നബിയിൽ നിന്ന് നമസ്കാരം കഴിഞ്ഞ് എന്റെ വീട്ടിലേക്ക് ഞാൻ പോകുന്ന സമയത്തൊക്കെ ഫാത്തിമയുടെ വീട്ടിൽ വന്ന് ഫാത്തിമ വിശേഷം എന്താണെന്ന് അന്വേഷിച്ച് ഫാത്തിമയോട് സലാം പറഞ്ഞിട്ടില്ലാതെ മുത്തുനബി പോവാറില്ലല്ലോ. മുത്തുനബി അത്രത്തോളം സ്നേഹിച്ച മഹദിയാണ് ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹാ. ഞാൻ ഇന്നവരെ എന്നെ ഫാത്തിമാനെ വേദനിപ്പിച്ചിട്ടില്ല, ഇന്നവരെ എന്നെ ഫാത്തിമാനെ ഞാൻ വേദനിപ്പിച്ചിട്ടില്ല. അലിയേ അല്ലാഹുവേ, അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാനും വേദനിപ്പിച്ചിട്ടില്ല നബിയേ, ഞാനും വേദനിപ്പിച്ചിട്ടില്ല നബിയേ. പിന്നെ എന്തേ ഞാൻ പള്ളിയിൽ വന്ന് കിടക്കാ, കാരണം എന്തെന്നറിയോ? എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല നബിയേ, എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല നബിയേ, എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല നബിയേ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയും ഞാനും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു പ്രശ്നമുണ്ടായപ്പോ ഇല്ല നബിയേ അത് സഹിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് ഈ മദീനയിലെ പള്ളിയിൽ ഒന്ന് ഞാൻ കിടന്നതെന്ന് അലി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറവടി പറയുമ്പോ അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മരുമകനായ അലി റളിയല്ലാഹുവിന്റെ തോളത്ത് തട്ടിയിട്ട് പറയുകയാണ്, സാരമില്ല മോനെ, അത് പോവട്ടെ മോനെ, അത് വിട്ടേക്ക് മോനെ, അത് മറന്നുപോ മോനെ, നമുക്ക് വീട്ടിലേക്ക് പോവാമനിയേ. എന്തോ ഒരു നല്ല മുച്ചുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബാപ്പയെ പോലെ ഉമ്മയെ പോലെ അല്ല, ബാപ്പയിലേറെ ഉമ്മയിലേറെ ഭാര്യയുടെ പിതാവ് കൊടുക്കുന്ന സ്നേഹം, ആ സ്നേഹത്തിലേറെ സ്നേഹത്തിലേറെ മതി ചൊരിഞ്ഞു കൊടുത്ത നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എന്റെ മരുമകനായ അലി റളിയല്ലാഹു അൻഹുവിന്റെ കൈയങ്ങോട്ട് മുറുകെ പിടിച്ചിട്ട് പോവുകയാണ്. ഇലിൽ ഫാത്തിമ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് രണ്ടുപേര് നടന്നു വരുന്നത് ഫാത്തിമ ബീവി ദൂരങ്ങളിൽ നിന്നിങ്ങനെ കാണുകയാണ്. മുത്തുനബി ആകുന്ന പുന്നാരോപ്പയും തന്റെ തോഴനായ അലി റളിയല്ലാഹു അൻഹു നടന്നു വരുന്നത് കണ്ടപ്പോ നിറകണ്ണുകളോടെ എല്ലാം മറന്നുപോയ ഫാത്തിമ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഓടി ചെല്ലുകയാണ്. അഫുവൻ യാ റസൂലല്ലാഹ്,
മാപ്പ് തരണം നബിയേ, മാപ്പാക്കണം തങ്ങളെ. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫാത്തിമ ബീവിയോടാണ് ആദ്യം പറഞ്ഞത്. കാരണം തന്റെ മോളല്ലേ ഫാത്തിമ ബീവി. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോട് പറയാണ്, ഫാത്തിമ എന്റെ അലിയനോടൊരിക്കലും പിണങ്ങല്ലേ. ഫാത്തിമ അലിയനോടൊരിക്കലും പിണങ്ങല്ല. ഫാത്തിമ അലി എന്റെ സമീപത്തിൽ നിന്ന് എന്തെങ്കിലും മോശമായ കാര്യങ്ങൾ നീ അനുഭവിച്ചിട്ടുണ്ടെങ്കിലേ അതിനെ മാപ്പ് കൊടുക്കണം ഫാത്തിമ. വിട്ടുവീഴ്ച ചെയ്യണം ഫാത്തിമ. നീ കാരണമാണ് അലി റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ പോയി കിടന്നത്. ഇനി അത് ആവർത്തിക്കാൻ പാടില്ല മോളേ. അല്ലാഹുവേ, ഇത് കേട്ടപ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞുകൊണ്ട് അലി റളിയല്ലാഹു അൻഹു അണച്ചു പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുകയാണ്. പിണക്കങ്ങളൊക്കെ സ്വാഭാവികമാണ് ചെറുപ്പക്കാരാ, പിണക്കങ്ങളൊക്കെ സ്വാഭാവികമാണ് പിങ്ങളെ. എന്തെങ്കിലും പിണക്കം വരുമ്പോ ഭർത്താവിനെതിരെ കേസ് കൊടുക്കുന്ന ഭാര്യമാരെ, എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോ ഭാര്യയുടെ മുഖത്തടിക്കുന്ന ഭർത്താക്കന്മാരെ, മദീനയുടെ രണ്ട് കുസുമങ്ങളുടെ ചരിത്രം നിങ്ങളുടെ മുമ്പിൽ അറിവിനിലാവിലൂടെ സമർപ്പിക്കട്ടെ. ആയിരങ്ങൾക്ക് സമാധാനം ലഭിച്ച സദസ്സല്ലേ, ആയിരങ്ങൾക്ക് മനസ്സിന് വല്ലാത്ത ശാന്തി ലഭിച്ച സദസ്സല്ലേ. എത്രയോ ആളുകൾ അനുഭവത്തിന്റെ വെളിച്ചം പറയുമ്പോ, ഉസ്താദേ ഞങ്ങളെ സങ്കടം മാറി കേട്ടോ, ഞങ്ങളെ വിഷമം മാറി കേട്ടോ, ഞങ്ങളെ പ്രതിസന്ധി നീങ്ങി കേട്ടോ. എത്ര ആളുകളാണ് നിരന്തരം ഫോൺ വിളിച്ചു പറയുന്നത്. ഇതൊന്നും അഹങ്കാരത്തോടെ വിളിച്ചു പറയുകയല്ല, എല്ലാ മടവൂർ ശൈഖുനാന്റെ തിരുനോട്ടത്തിലാണ്, എല്ലാ മടവൂർ ശൈഖുനാന്റെ പൊരുത്തത്തിലാണ്, എല്ലാ മടവൂർ ശൈഖുനാന്റെ ഇഷ്ടത്തിലാണ്. എല്ലാ മടവൂർ പാപാന്റെ ഇഷ്ടത്തിലും വൃത്തത്തിലുമാണ്. അല്ലാഹുവേ ഞങ്ങളെ അനുഗ്രഹിക്കണം, അല്ലാഹ ഞങ്ങളെ കബൂലാക്കണം, അല്ലാഹ ഞങ്ങളെ സ്വീകരിക്കണേ റബ്ബേ. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവസാനമായി ഫാത്തിമ ബീവിയുടെ അലി റളിയല്ലാഹു കൈകൾ പിടിച്ചിട്ട് പറയാണ്, മക്കളെ നിങ്ങൾ രണ്ടുപേരും സാദാത്ത് നിങ്ങളെ ഉമ്മയും ബാപ്പയുമാണ്. നിങ്ങളാണ് ഈ ലോകത്ത് വരുന്ന അഹ്ലു ബൈത്തിന്റെ പരമ്പരയുടെ ഓരോ ഉമ്മയും ബാപ്പയും നിങ്ങളാണെന്ന് നിങ്ങൾ മറന്നു പോവേണ്ട. എന്തെങ്കിലും ഒരു പിണക്കം വന്നു കഴിഞ്ഞാ, എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാ, പിണക്കങ്ങളൊക്കെ സ്വാഭാവികമാണ്. എന്തെങ്കിലും ഒരു പിണക്കങ്ങൾ വന്നു കഴിഞ്ഞാൽ നീ വിട്ടുവീഴ്ച ചെയ്യണം മനിയേ. ഫാത്തിമയിൽ നിന്ന് വല്ല അനിഷ്ടക്കേട് വന്നാ നീ പുറത്തു കൊടുക്കണേ അലിയേ. ഫാത്തിമ ചെറിയ മോളല്ലേ, എന്റെ പുന്നാരമോളാണ്, എന്റെ പുന്നാരമോളാണ്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ലോകത്തോടെ വിട പറയുമ്പോ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ അവസാനമായി എന്നോട് പറഞ്ഞ വാക്കാണ്, എന്റെ ഫാത്തിമ കരയല്ല നബിയേ. ഫാത്തിമ അവള് കരയാ പാടില്ല നബിയേ, ഫാത്തിമ കരയാ പാടില്ല നബിയേ. വഫാത്താകുന്ന സമയത്ത് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ചെറിയ മോളല്ലേ, ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വഫാത്താകുമ്പോ മലഞ്ചെരിവിൽ കിടന്നുകൊണ്ട് ശത്രുക്കളായ കിങ്കരന്മാർ ഒരു തുള്ളി വെള്ളം കൊടുക്കാതെ മുത്തനബിയെയും ഖദീജ ബീവി റളിയല്ലാഹുവിനെയും ഷൈബ് അബി താലിമിന്റെ മലഞ്ചെരിവിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോ അല്ലാഹുവേ മുത്തനബിയുടെ മടിയിലേക്ക് തലവച്ച് കിടന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് അവസാനം വിട പറയുന്ന ഖദീജ ബീവി പറഞ്ഞത്, ഫാത്തിമ ഈ ഉമ്മ പോകാ, ഫാത്തിമ ഉമ്മ പോകാണ്, ഫാത്തിമ ഉമ്മ പോകാണ്, ഫാത്തിമ മാഷാ അല്ലാ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോട് ഖദീജ ബീവി അവസാനം പറഞ്ഞ വാക്കെന്തെന്നറിയോ?
ഉമ്മ പോയാലോ, ഉമ്മ പോയാലോ, ഒരു വാപ്പ നിനക്കുള്ള ഫാത്തിമ, ഉമ്മയെക്കാളെ സ്നേഹം തരുന്ന വാപ്പ നിനക്കുണ്ട് മോളെ, ആയിരം വാപ്പമാരെക്കാളെ സ്നേഹം തരുന്ന വാപ്പ നിനക്കുണ്ട് മോളെ എന്ന് പറഞ്ഞിട്ടാണ് അല്ലാഹുവിന്റെ ഹബീബിന്റെ ആ പരിശുദ്ധമായ മാറിടത്തിലേക്ക്, ഹൃദയത്തിലേക്ക് ഫാത്തിമ ബീവിയുടെ മുഖത്തെ താഴ്ത്തി വെച്ചുകൊണ്ടാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ലോകത്തോട് വിട പറഞ്ഞത്. അല്ലാഹുവേ, അതിനുശേഷം ഫാത്തിമ എന്റെ കാരണം കൊണ്ട് കരഞ്ഞിട്ടില്ല അലിയേ, ഫാത്തിമ കരയരുത് അലിയേ, ഫാത്തിമ കരയാൻ പാടില്ല അലിയേ, അതുകൊണ്ട് വിട്ടുവീഴ്ച ചെയ്യണേ, എന്തെങ്കിലും ഒരു പിണക്കം വരുമ്പോ മാറി നിൽക്കരുതേ. മാഷാ അല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇടപെടൽ കണ്ടോ? ഈ കാലഘട്ടത്തിന് ചരിത്രം വലിയ പ്രചോദനമാവട്ടെ. ഭാര്യയോടെ പിണങ്ങി കഴിയുന്ന ഭർത്താക്കന്മാര് ചരിത്രം പഠിക്കട്ടെ. ഭർത്താക്കന്മാരോടെ പിണങ്ങി മാറി നിൽക്കുന്ന ഈമാനില്ലാത്ത ഭാര്യമാര് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ ചരിത്രം പഠിക്കട്ടെ. മാഷാ അല്ലാഹ്, ഇന്നെല്ലാം തകർന്നു കൊണ്ടിരിക്കുകയാണല്ലോ, ബന്ധങ്ങളൊക്കെ തകർന്നടിഞ്ഞു കൊണ്ടിരിക്കുകയാണല്ലോ, ബന്ധങ്ങളൊക്കെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞു കൊണ്ടിരിക്കുകയാണല്ലോ. ഏതെങ്കിലും ഒരു കുടുംബത്തിലെ പ്രശ്നങ്ങൾ വന്നാൽ ആ പ്രശ്നത്തിലേക്ക് കത്തിക്കൊണ്ടിരിക്കുന്ന തീയിലേക്ക് മണ്ണെണ്ണ ഒഴിച്ച് ആ തീയിന്റെ ശക്തി കൂട്ടുന്ന കാലഘട്ടമല്ലേ. കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഭർത്താവിനെ ഓരോന്ന് പറഞ്ഞ് ഭർത്താവിനെയും ഭാര്യയുടെയും തെറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മൂർച്ച കൂട്ടുന്നവരില്ലേ. കുടുംബജീവിതത്തിൽ ആരെങ്കിലും എന്തെങ്കിലും തെറ്റിദ്ധാരണ വന്നു കഴിഞ്ഞാൽ അവൻ അങ്ങനെയാണ്, അവൾ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എത്രയോ ആളുകൾ ആ കുടുംബം നന്നായി കാണാൻ ഇഷ്ടമില്ലാത്ത എത്രയോ ആളുകള് ആ കുടുംബം നന്നായി കാണാൻ ഇഷ്ടമില്ലാത്ത എത്രയോ ആളുകള് പരസ്പരം പറഞ്ഞ് തെറ്റിപ്പിച്ച് നടക്കുന്ന ആ തെറ്റുന്നതിനൊക്കെ ശക്തി കൂട്ടാൻ വേണ്ടി ഓരോ ഗീബത്തുന്നമീമത്തും ഫസാദും പറഞ്ഞുകൊണ്ട് നാടാകെ പറഞ്ഞ് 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 പരത്തി നടക്കുന്ന എത്രയോ ആളുകളില്ലേ. എത്രയോ ആളുകളെ സങ്കടം പറയാറുണ്ട് ഒരു കുടുംബജീവിതം തമ്മ തമ്മിൽ തെറ്റിയെന്നറിയുമ്പോ. ആ തെറ്റിയതിനെ ഇണക്കാനാണ് നീ ശ്രമിക്കേണ്ടത് ചെറുപ്പക്കാരാ, ആ തെറ്റിലിനെ ഇണക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത് കൂട്ടുകാരാ. അതല്ലാതെ അവൻ അങ്ങനെ തന്നെയാണ്, അവൻ ഇങ്ങനെ തന്നെയാണ്, അവളെ അങ്ങനെ തന്നെയാണ്, അവളെ ഇങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നാടാകെ പറഞ്ഞു നടക്കലില്ല. അങ്ങനെ പറഞ്ഞു നടക്കുന്നവൻ അല്ലാഹുവിന്റെ അദാബ് പ്രതീക്ഷിക്കണേ. കുടുംബജീവിതം എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു എന്നറിഞ്ഞാ അത് ഒന്നിപ്പിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്, ഒന്നിപ്പിക്കാൻ. ആ അവൻ അങ്ങനെ തന്നെയാ, അവൾ ഇങ്ങനെ തന്നെയാ, അവൻ അങ്ങനെ കാട്ടി, ഇവൻ ഇങ്ങനെ കാട്ടി. അതാ കാട്ടിയത് നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കാതെ അത് കാട്ടി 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 ഇങ്ങനെ തസ്ബി അല്ലെങ്കിൽ ഇങ്ങനെ നടക്കേണ്ട. കാണുന്ന സദസ്സിലും പറയാ, ആളുകളോടും പറയാ, അതെങ്ങനെയാണ് ഇപ്പത്തെ കാലം തന്നെ എങ്ങനെയാണ്? അള്ളാഹു നമുക്ക് അള്ളാഹു ഇതായി തരട്ടെ, പറയുന്നവര് പറയട്ടെ. നമ്മൾ നമ്മളെ റൂട്ട് ശരിയാണെങ്കിൽ നമ്മൾ ആ റൂട്ടിൽ പോവുക, അതല്ലെങ്കിൽ നമ്മളെ റൂട്ട് തെറ്റാണോ മറ്റുള്ളവർ പറഞ്ഞു തരുമ്പോ അത് നമ്മൾ അനുസരിക്കുക. കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ സ്വാഭാവികമാണ്, എല്ലാ കുടുംബത്തിനും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എല്ലാ കുടുംബത്തിനും പിണക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊന്നും നീണ്ടു പോവരുത് എന്നാണ് ഞാൻ പറയുന്നത്, നീണ്ടു പോവരുത്. ഭാര്യയും ഭർത്താവും തെറ്റിയാൽ ആ ഭാര്യയുടെ വാപ്പ ഇടപെടണം, അല്ലെങ്കിൽ ഭർത്താവിന്റെ വാപ്പ ഇടപെടണം, അവര് ഇടപെട്ടിട്ട് ആ പ്രശ്നം തീർക്കണം. അങ്ങനെ വേണ്ടത്, പ്രശ്നങ്ങൾ തീർത്തുകൊണ്ട് ആരുടെ ഭാഗത്താണോ തെറ്റുള്ളത് ആ തെറ്റ് ആരുടെ ഭാഗത്തുണ്ടെങ്കിലും അത് അവർ സമ്മതിക്കണം. സമ്മതിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഭൂമി കുലുങ്ങുന്നില്ലല്ലോ. സമ്മതിച്ചു കഴിഞ്ഞിട്ട് പിന്നെയുള്ള കുടുംബജീവിതത്തിന്റെ മുന്നോട്ട് പോക്കിനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ആ അവൾ അങ്ങനെ ചെയ്തോ, ആ അവൾ അമ്മായിമാരോട് അങ്ങനെ പറഞ്ഞു, അവൾ പുതിയാപ്പിളിനോട് ഇങ്ങനെ പറഞ്ഞു എന്ന ഒന്നും നോക്കണ്ട, ഒലാക്കടി ചൊല്ലു, വേറൊന്നും വേണ്ട, ഫിനിഷ്, ഒരൊറ്റ കട്ടിങ്. ആ ഓനോ, ഓൻ എന്റെ മോളോട് അങ്ങനെ പറഞ്ഞു അല്ലേ, ഓന് ഞാൻ പത്തും പത്തും നൂറും നൂറും കൊടുത്തിട്ടുണ്ട്, ഓന് ഞാൻ അമ്പത് അമ്പതും കൊടുത്തിട്ടുണ്ട്, എന്നിട്ട് ഓൻ എന്റെ മോളോട് അങ്ങനെ പറഞ്ഞുല്ലേ, എന്നാ ഓൻ ഇനി വേണ്ട എന്ന് പറഞ്ഞിട്ട് തൊലാക്കി. എന്താ അങ്ങനെയല്ല, അങ്ങനെയല്ല. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ആ കോട്ടക്കലിൽ നിന്നൊരു ചെറുപ്പക്കാരൻ, ഞാൻ അനുഭവം പറഞ്ഞല്ലോ, ആ ചെറുപ്പക്കാരൻ നാട്ടിലെത്തിയിട്ടുണ്ട്, തൊലാക്ക് ചെല്ലിയ ഭാര്യയെ തിരിച്ചെടുക്കാം.
ഞാൻ ചോദിച്ചു എന്താ സംഭവം, വിശദമായിട്ട് പറഞ്ഞു. വിശദമായിട്ട് ആ കൂട്ടുകാരൻ പറഞ്ഞു. പറഞ്ഞത് പരിപൂർണമായിട്ട് മൈക്കിലൂടെ പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പോ ആ കൂട്ടുകാരന് മറ്റുള്ളവര് പറഞ്ഞ് തരിപ്പി കയറ്റിയതാണ്. അവൾ അങ്ങനെയാണ്, അവൾ ഇങ്ങനെയാണ്, അവളെ വേണ്ട തൊലാക്കേലികള, അനക്ക് ഇതാണല്ലേ, അനക്ക് എത്ര പെണ്ണും കിട്ടും, ഏറിപ്പോയാ നാലെണ്ണല്ലേ കെട്ടാൻ പറ്റുള്ളൂ, എത്ര പെണ്ണും കിട്ടും, ഏഹ് ദുന്യാവിലെ പെണ്ണൊക്കെ കിട്ടുമല്ലോ. അപ്പൊ അത് കേട്ടപ്പോ അതിലങ്ങ് മയങ്ങിപ്പോയി. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, അറിവിന്നിലാവിലൂടെ സ്വാലിഹായ ഭർത്താവ്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 40,000-ലേറെ പ്രിയപ്പെട്ട വിശ്വാസികൾ നെഞ്ചിലെത്തിയ പ്രോഗ്രാമാണത്. സ്വാലിഹായ ഭർത്താവ് എന്ന വിഷയം കേട്ടിട്ടാണ് ആ കൂട്ടുകാരന്റെ മനസ്സിന്റെ മാറ്റം വന്നത്. ഒരു ഭർത്താവ് എങ്ങനെയാവണം, ഭർത്താവിനോടുള്ള കടമകൾ എങ്ങനെയാവണമെന്ന് ആ പ്രഭാഷണത്തിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളും ചരിത്രങ്ങളും ഉദ്ധരിച്ച് പറഞ്ഞപ്പോ ആ കൂട്ടുകാരന്റെ മനസ്സിന്റെ മാറ്റം വന്നു. മാഷാ അല്ലാ, നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ആ കൂട്ടുകാരെ ഇപ്പൊ ഭാര്യനെ തിരിച്ചെടുക്കാൻ വേണ്ടി മാത്രം നാട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ നല്ല മനസ്സ് വരണം. എന്തെങ്കിലും കേൾക്കുമ്പോ അതിനെ തൊലാക്കറിഞ്ഞാൽ നമുക്ക് അത് പീഡിയയിൽ ഇങ്ങനെ വാങ്ങാനും മുക്കാനും പറ്റുന്ന സാധനമല്ല. വളരെ ശ്രദ്ധിക്കണം നമ്മളത്, വളരെ ശ്രദ്ധിക്കണം ഓരോ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ. ഓരോ വാക്കുകളും മനുഷ്യനല്ലേ, തെറ്റുകളൊക്കെ സ്വാഭാവികമാണ്, പൊരുത്തപ്പെട്ടു കൊടുക്കുക. നിങ്ങൾ ആശോചിക്കുക, അള്ളാഹു നമുക്ക് പൊരുത്തന്നിട്ടല്ലേ നമ്മളൊക്കെ ഇങ്ങനെ ജീവിച്ചു പോണു. അല്ലേ, നമ്മൾ എത്ര തെറ്റുകുറ്റങ്ങളാ ജീവിതത്തിൽ വരുന്നത്. ഞാൻ നിർത്തുകയാണ്, എത്ര തെറ്റുകുറ്റങ്ങളാണ് ജീവിതത്തിൽ ഒരു ദിവസം വരുന്നത്. പക്ഷെ ഇതൊക്കെ റബ്ബ് നമുക്ക് പൊരുത്തപ്പെട്ടുന്നില്ലെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? അള്ളാഹുവേ ഞങ്ങൾ ഇനി കാത്തുരക്ഷിക്കണേ റഹ്മാനെ. കുടുംബ ജീവിതം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്. അല്ലാതെ എന്നും സന്തോഷം, എന്നും തേനേ മാനേ ചക്കരേ പാലേ, അങ്ങനെ അങ്ങനെ കുടുംബ ജീവിതം ഒന്നും ഉണ്ടാവില്ല. ഒരു ദിവസം തേനാണെങ്കിൽ പിറ്റേ ദിവസം ഒന്ന് കൈക്കോത്. അതങ്ങനെയാണ് കുടുംബ ജീവിതം എന്ന് പറഞ്ഞാൽ. അങ്ങനെയാണ് എന്നും നിങ്ങൾക്ക് ബീഫ് അയക്കാരം, ബീഫ് പൊരിച്ചയക്കാരം, ചിലപ്പോ ഉണക്കലൊക്കെ കിട്ടൂലേ. ഇപ്പൊ ഉണക്കലല്ലേ ഏറ്റവും മുന്തി നിൽക്കുന്നത്, ബെസ്റ്റ് ആയിട്ട് നിൽക്കുന്നത്, ബെസ്റ്റ് കണ്ണാ ബെസ്റ്റ് കണ്ണല്ലേ. അതങ്ങനെയാണ് എന്നും ഒരേ മാറി അങ്ങനെ ആവരുത്. എന്നും എന്നും ചിക്ക് ഫ്രൈ ആവരുത്. ഒരിക്കലും ഉണക്കലൊക്കെ പൊരിക്കണം, ഒരിക്കൽ പപ്പടായിരിക്കണം, ഒരിക്കൽ സാദാ തോമിച്ചോറായിരിക്കണം. അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെയാണ് കുടുംബ ജീവിതം എന്ന് പറഞ്ഞാല്. എന്ന് നല്ല ഫുഡാ, അങ്ങനെ ആവരുത്. ജീവിതം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? സന്തോഷവും ദുഃഖം ഒക്കെ ജീവിതത്തിൽ വരണം. മറ്റേ ദുഃഖം അനുഭവിക്കണ്ട, ദുഃഖം തന്നാലും നമ്മൾ അറിയണല്ലോ. അപ്പൊ ഇതൊക്കെ ഉണ്ടാകുമ്പോ പരസ്പരം നീണ്ടു പോകരുതെന്നാ ഞാൻ പറയുന്നത്. നീണ്ടു പോവാതെ അത് തമ്മ തമ്മിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞ് പരിഹരിച്ച്, പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ പരിഹരിക്കാം, പരിഹരിക്കാൻ പറ്റാത്തതാണെങ്കിൽ എത്ര വേള പറഞ്ഞെടുത്താലും നന്നാവൂല. മറ്റേ ആ സാധനത്തിന്റെ വാലെ കൊയിലിട്ട് മാറിക്കറണല്ലോ. എത്ര 1,000 കൊല്ലം കൊയിലിട്ടാലും കൊയിൽ ഒരിക്കഴിഞ്ഞാൽ പിന്നെയും വളയെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതേ മാറിക്കാണെങ്കിൽ പിന്നെ നമുക്കതിലിരുന്നോ രക്ഷ. അതല്ലെങ്കിൽ ഇത് പ്രശ്നങ്ങൾ പറഞ്ഞ് പരിഹരിച്ച് കുടുംബ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകുക. അള്ളാഹു നാം അനുഗ്രഹിക്കട്ടെ, അള്ളാഹു നാം കബൂൽ ചെയ്യട്ടെ. ഇനിയും ചരിത്രങ്ങൾ ഒരുപാട് പറയാൻ ബാക്കിയാണ് ഇൻഷാല്ലാ. ഇതിന്റെ ബാക്കി ഭാഗം തന്നെ ഇൻഷാല്ലാ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യണം. അള്ളാഹു നാം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഇൻഷാല്ലാ ദുആ ചെയ്യാൻ പോവുകയാണ്. ഒരു 3 സ്വലാത്ത് എല്ലാവരും ചൊല്ലി അള്ളാഹു നാം അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലൈഹി വസല്ലം. അമീദ് ച ഉപ്പളത്തിന് എന്ന് ദ്വാരക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട് ഒരുപാട് ആളുകൾ. ഇൻഷാ അല്ലാ അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, എല്ലാവരെയും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാ നിങ്ങൾ ആരും വിഷമം കരുതരുത്. വീണ്ടും ഓർമ്മപ്പെടുത്താണ്, ഇന്ന് അറിയിച്ച ഒരുപാട് ദുആവസയത്ത് ഇന്ന് വായിച്ചിട്ടില്ല, ചില തിരക്ക് കാരണമായതല്ലേ. അതുകൊണ്ട് നിങ്ങൾ പൊരുത്തപ്പെട്ട നാളെ എല്ലാം വായിക്കും. അൽഹംദുലില്ലാഹ് العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. الصلاة والسلام عليك يا سيدنا يا رسول الله. അള്ളാഹുവേ ഞങ്ങളെ മജ്ലിസ് സ്വീകരിക്കണേ റഹ്മാനെ. ദുആക്ക് ജാമത്തുള്ള സദസാക്കണം അല്ലാഹ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊരുത്തമുള്ള സദസാക്കണേ അല്ലാഹ്. അള്ളാഹുവേ ഞങ്ങളെ എല്ലാ വിഷമങ്ങളിനെയും മാറ്റിത്തരണം അല്ലാഹ്. ഞങ്ങളെ സങ്കടങ്ങളൊക്കെ നീ മാറ്റിത്തരണം അല്ലാഹ്. ഞങ്ങളെ രോഗങ്ങളൊക്കെ ശിഫിയാക്കണം അല്ലാഹ്.
എത്രയോ ആളുകൾ ദ്വാരിക്കാൻ പറഞ്ഞിട്ടുണ്ട്, പലരും വിഷമങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സങ്കടങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പലരും കണ്ണീരോടെയാണ് വിഷമങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അല്ലാഹുവേ അവരുടെയൊക്കെ വിഷമങ്ങളെ മാറ്റിക്കൊടുക്കണം, അവരുടെയൊക്കെ മുറാദുകളെ നീ ഹാസിലാക്കണം റബ്ബേ, രോഗങ്ങളെ പരിപൂർണമായി ശിഫയാക്കണം അല്ലാ, ക്യാൻസർ നൽകല്ല റഹ്മാനെ, അറ്റാക്ക് നൽകല്ല റഹ്മാനെ, കിഡ്നിക്ക് തകരാറ് നൽകല്ല റഹ്മാനെ, കൊറോണ നൽകല്ല അല്ലാ, മാരകമായ വൈറസ് രോഗത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ റബ്ബേ, ഞങ്ങളെ കടങ്ങളൊക്കെ നീ വീട്ടി തരണം റഹ്മാനെ, പല കടങ്ങളാണ് വീട്ടനേ അല്ലാ, എന്ത് ചെയ്യുമെന്നറിയാതെ ചോദ്യചിഹ്നമാണ്, വീട്ടാനുള്ള മാർഗം നീ തുറന്നു തരണേ റബ്ബേ, പലരുടെയും കാശ് ബിസിനസ്സിൽ കുടങ്ങി കടം കൊടുത്ത് തിരിച്ചു കിട്ടാതെ വിഷമിക്കുന്നവരുണ്ട് അല്ലാ, മാല നഷ്ടപ്പെട്ടവരുണ്ട്, കാശ് കളഞ്ഞു പോയവരുണ്ട്, വാഹനം നഷ്ടപ്പെട്ടു പോയവരുണ്ട്, അല്ലാഹുവേ എല്ലാ നീ റാഹത്തിലാക്കണം റഹ്മാനെ. ഫിറോസ് എന്ന് പറയുന്ന കൂട്ടുകാരൻ ഇന്ന് വിളിച്ചിരുന്ന് രാവിലെ, ഉസ്താദേ എൻ്റെ ലൈസൻസ് നഷ്ടപ്പെട്ടു പോയി, ഉസ്താദ് പറഞ്ഞതുപോലെ 111 ഫാത്തിഹ ഓതി, ഉസ്താദേ ഒരു മാസത്തിലേറെയായി നഷ്ടപ്പെട്ടിട്ട് എനിക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ടെന്ന സന്തോഷം പറഞ്ഞു. അല്ലാ ആ കൂട്ടുകാരൻ ചെറിയൊരു സംഭാവന നിന്നിട്ടുണ്ട്, കക്കിയുടെ പുറത്തുള്ള കൂട്ടുകാരനാണ്, അല്ലാനെ സ്വീകരിക്കണം റഹ്മാനേ. അല്ലാഹുവേ അങ്ങനെ പലരുടെയും വസ്തുക്കൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, അതൊക്കെ തിരിച്ചു കൊടുക്കണം അല്ലാ, വിദേശത്ത് കുടുങ്ങിക്കിടക്കുന്ന ഞങ്ങളെ പ്രവാസികളെ നീ സഹായിക്കണം റഹ്മാനെ, അവരുടെ ജോലിയിൽ വറക്കത്ത് കൊടുക്കണം റഹ്മാനെ, അവരുടെ ബിസിനസ്സിലും കാര്യത്തിലൊക്കെ സന്തോഷം നൽകണം അല്ലാ. അല്ലാഹുവേ എത്രയോ ആളുകൾ ദ്വാരിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്, ഉസ്താദേ ദ്വാരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, പലരുടെയും ദ്വാവസിയത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല, പലരുടെയും ദ്വാവസിയത്തിൽ നിന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റിയിട്ടില്ല. അല്ലാഹുവേ ആരൊക്കെ ദ്വാരിക്കാൻ വേണ്ടി ഏൽപ്പിച്ചോ എന്ന് നിനക്കറിയാമല്ലോ, അവരുടെ എല്ലാ മുറാദുകളെ മാസ്വിലാക്കണം അല്ലാ, അവരെ വിഷമങ്ങളൊക്കെ മാറ്റണം അല്ലാ, അവരെ സങ്കടങ്ങളൊക്കെ മാറ്റണം അല്ലാ, അവരെ കണ്ണിനീരിനെ കാണണേ റബ്ബേ. യാ റബ്ബു യാ അല്ലാ മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണം റഹ്മാനെ, ഗർഭിണികൾക്ക് സുഖപ്രസവം കൊടുക്കണം അല്ലാ, ആരോഗ്യമുള്ള മക്കളെ കൊടുക്കണേ അല്ലാ, റാഹത്തുള്ള മക്കളെ കൊടുക്കണേ അല്ലാ, കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളുള്ളവരുണ്ട് അല്ലാ ഐക്യം കൊടുക്കണേ റഹ്മാനെ, പിണങ്ങിക്കഴിയുന്ന മാതാപിതാക്കൾക്കിടയിൽ ഐക്യം നൽകണം അല്ലാ, സന്തോഷം നൽകണം അല്ലാ, റാഹത്ത് നൽകണം അല്ലാ, സമാധാനം കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ നാട്ടിൽ പലരും കൊറോണ സ്ഥിരീകരിച്ചിട്ടുണ്ട്, അല്ലാ നീ ശിഫ കൊടുക്കണം റഹ്മാനേ, പലരും ക്വാറന്റൈനിലാണ്, അല്ലാ റാഹത്തിലാക്കണം അല്ലാ, സന്തോഷത്തിലാക്കണം അല്ലാ, എൻ്റെ പാവപ്പെട്ട ഉമ്മയടക്കം പലരും ഖബറിലാണ്, ഖബറ് സ്വർഗമാക്ക റഹ്മാനെ, വിശാലമാക്കണം റഹ്മാനെ, അവരെ ഞങ്ങളെയും ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണം അല്ലാ. ഓൺലൈനിലൂടെ അറിവിനിലാവ് കാണുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങൾ, ആ കുടുംബത്തിലൊക്കെ ബറക്കത്ത് കൊടുക്കറബ്ബേ, ആ കുടുംബത്തിലൊക്കെ റഹ്മത്ത് കൊടുക്കറബ്ബേ, ആ കുടുംബത്തിലൊക്കെ സമാധാനം കൊടുക്കണം അല്ലാ, ആ കുടുംബത്തിലൊക്കെ സന്തോഷം കൊടുക്കണം അല്ലാ, ആ കുടുംബങ്ങളിലെല്ലാം ബറക്കത്ത് കൊടുക്കണേ റഹ്മാനെ, അറിവിനിലാവ് കാണുന്ന കുടുംബങ്ങളിലൊക്കെ സമാധാനം കൊടുക്കണം അല്ലാ, അവരുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കണം റബ്ബേ. എത്രയോ ആയിരങ്ങൾ ലൈവായി കാണുന്നു, ലൈവ് കഴിഞ്ഞിട്ടും കാണുന്നു, അവരെ എല്ലാം അനുഗ്രഹിക്കണമല്ലാ, ഞങ്ങളെ അഡ്മിൻമാരനെ കബൂലാക്കണം റഹ്മാനെ, അവർക്ക് ബറക്കത്ത് നൽകണമല്ലാ, സന്തോഷം നൽകണമല്ലാ, ഞങ്ങളെ മാതാപിതാക്കള് ഭാര്യയുടെ മാതാപിതാക്കള് അല്ലാഹുവേ ആഫിയത്ത് നൽകണം റഹ്മാനെ, ദീർഘായുസ് കൊടുക്കണമല്ലാ, മരിച്ചുപോയവരെ ഖബർ സ്വർഗമാക്കണമല്ലാ, അറിവിന്നിലാവ് ഇജാബത്തുള്ള സദസ്സായിട്ട് സ്വീകരിക്കണേ റബ്ബേ. പലരുടെയും ദുആവസിയത്തിൽ നിന്ന് ഞങ്ങൾ വായിച്ചിട്ടില്ല, ഇൻഷാ അല്ലാ നാളെ എല്ലാവരുടെയും വായിക്കുന്നുണ്ട്. അല്ലാ എല്ലാവരെയും അനുഗ്രഹിക്കണേ റഹ്മാനെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറത്തി ഹസനതം വഖിന അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം ദുആവസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.